ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. രാധാഗോവിന്ദ് ടെമ്പിൾ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 17 ദേവാസുര ഭാവങ്ങളല്ല, സോറി, ദേവാസുര ഭാവങ്ങൾ കഴിഞ്ഞില്ല. നമ്മൾ ശ്രദ്ധാവിഭാഗങ്ങൾ, അധ്യായം 17 ഏതാണ്? ശ്രദ്ധാവിഭാഗങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ശ്രദ്ധ വിഭാഗങ്ങൾ. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധ നമ്മള് ആദ്യത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധ എന്ന് പറഞ്ഞാല് വിശ്വാസാണ്. ശ്രദ്ധ എന്ന് പറയുന്നത് വിശ്വാസം. അപ്പൊ നമ്മള് ശ്രദ്ധാവിഭാഗങ്ങൾ എന്ന് പറയുമ്പോ നമുക്കറിയാം, നമുക്ക് ഓരോരുത്തർക്കും എന്തുണ്ടാവും? ഓരോ ഗുണങ്ങൾ നമ്മളെ ബാധിച്ചിട്ടുണ്ടാവും അല്ലെ? നമുക്ക് നമ്മളെ ഓരോ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ടാവും. ആ ഗുണങ്ങൾ സ്വാധീനിച്ചതനുസരിച്ച് നമ്മളിൽ ഒരു സ്വഭാവം രൂപീകരിക്കപ്പെട്ടിട്ടുണ്ടാവും. അതനുസരിച്ചായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്? പ്രവർത്തികൾ ചെയ്യുന്നത് അല്ലെ? അപ്പൊ അതാണ്. അപ്പൊ ഓരോരുത്തരിലും ആ സ്വഭാവം രൂപീകരിച്ചതിനനുസരിച്ച് നമ്മൾ ഓരോരുത്തരും ഓരോ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതാണ് അപ്പൊ ഓരോ വിഭാഗങ്ങളായിട്ട് നമ്മൾ പറയുന്നത്. അപ്പൊ തമോ ഗുണമുള്ളവർ എങ്ങനെയായിരിക്കും, സത്വഗുണത്തിലുള്ളവർ എങ്ങനെയായിരിക്കും, രജോ ഗുണത്തിലുള്ളവർ എങ്ങനെയായിരിക്കും, അതാണ് ഈ അധ്യായത്തില് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇത് സ്വഭാവത്തിൽ മാത്രമല്ല, നമ്മളെല്ലാ സ്വഭാവം വരും, പ്രവർത്തികൾ വരും, നമ്മളെ ഭക്ഷണശീലങ്ങള്, നമ്മൾ ചെയ്യുന്ന എല്ലാത്തിനും നമുക്ക് ഇത് ബാധിച്ചിട്ടുണ്ടാവും, ഈ ഗുണങ്ങള്. അപ്പൊ ഓരോ നമ്മൾ എങ്ങനെയൊക്കെയാണ് അത് ബാധിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് ഈ അധ്യായത്തിൽ കാണാൻ പോകുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ എന്താ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്? 16ാമത്തെ അധ്യായം ദേവാസുര ഭാവത്തില് ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ പറഞ്ഞു, 26 ഗുണങ്ങൾ കണ്ടു. ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ അത് നമ്മൾ കണ്ടു. അവരുടെ സ്വഭാവം എങ്ങനെയായിരിക്കും നമ്മൾ കണ്ടു. ഇതിൽ നിന്ന് മാറ്റം വരാനായിട്ട് നമ്മളടുത്ത് എന്താ പറഞ്ഞിരിക്കുന്നത്? ധർമ്മശാസ്ത്രങ്ങളെ കുറിച്ച് മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യണം? ആ ധർമ്മശാസ്ത്രങ്ങൾ അതിനനുസരിച്ച് നമ്മൾ പഠിക്കുക, അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. അങ്ങനെയാണ് നമുക്ക് ഇതിൽ നിന്ന് മോചനം കിട്ടുള്ളൂ എന്ന് പറഞ്ഞില്ലേ? നമ്മൾ ആ ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിൽ എങ്ങനെയാണോ നമ്മൾ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ ഈ ഗ്രന്ഥങ്ങൾ, ശാസ്ത്രങ്ങൾ മുഴുവൻ എന്തിനാ പറഞ്ഞിരിക്കുന്നത്? നമ്മളെ ആത്മസാക്ഷാത്കാരത്തിന്, പരിപൂർണതയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്, കർമ്മങ്ങളാണ് നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതനുസരിച്ച് നമ്മൾക്ക് പ്രവർത്തിച്ച് നമുക്ക് ഇതിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. അതാണ്. പിന്നെ കാമം, ക്രോധം, ലോഭം, ഇതിനൊക്കെ നമ്മൾ മാറ്റി നിർത്തിയിട്ട് വേണം ഇതൊക്കെ നമ്മൾ ചെയ്യാനായിട്ടെന്നുള്ളതും നമ്മള് 16ാമത്തെ അധ്യായത്തില് കണ്ടു. അപ്പൊ ഇതൊക്കെ പറഞ്ഞപ്പോ അർജുനന് സംശയമാണ് അല്ലെ? അർജുനൻ വീണ്ടും ഇതൊക്കെ കേട്ടപ്പോ സംശയം വരാണ്. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ് ഫസ്റ്റ് തന്നെ. അപ്പൊ അധ്യായം 17 ശ്രദ്ധാ വിഭാഗങ്ങൾ നോക്കാം നമുക്ക്. 17ാമത്തെ അധ്യായം ശ്രദ്ധാവിഭാഗങ്ങള്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് പ്രയർ ചൊല്ലിയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങള്. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച. യേ ശാസ്ത്രാവിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാന്വിതാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്തമാഹോ രജസ്തമഃ.
അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വ രജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്ന എന്താണ്? എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? കാമക്രോധ ലോഭം അതൊക്കെ നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ട് അതിനൊക്കെ മാറ്റി നിർത്തിയിട്ട് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യാൻ പാടും എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. അപ്പൊ നമുക്ക് ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ഭഗവാൻ ഇന്നലെ പറഞ്ഞു നിർത്തിയത്. അപ്പൊ അർജുനൻ അതുമല്ലാണ് ചോദിക്കുന്നത്. അർജുനൻ ചോദിക്കാണ്, ഇപ്പോ ഈ ശാസ്ത്രവിധി അനുസരിച്ച് എന്ന് പറഞ്ഞില്ലേ, അപ്പൊ അർജുനൻ ചോദിക്കാണ്, കൃഷ്ണ, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്തായിരിക്കും? സത്വ രജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? ഇപ്പൊ ഫസ്റ്റ് നമ്മളോട് പറഞ്ഞു ശാസ്ത്രവിധി അനുസരിച്ചായിരിക്കണം നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നു. അപ്പൊ അർജുനൻ ചോദിക്കാണ്, ഇപ്പൊ എല്ലാവരും അത് ചെയ്യണമെന്നില്ല. ശാസ്ത്രവിധി പ്രകാരം എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നില്ല. അപ്പൊ അർജുനൻ ചോദിക്കാണ്, ഈ ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വ രജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത് എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഇത് ഒന്നും പാലിക്കാതെ, ഈ വേദശാസ്ത്രങ്ങളൊന്നും പിന്തുടരാതെ, ഇതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാകാതെ അല്ലെങ്കിൽ വിശ്വാസമില്ലാതെ ഈ പ്രവർത്തികളൊക്കെ ചെയ്യുകയാണെങ്കിൽ, ശാസ്ത്രങ്ങളൊന്നും അനുസരിക്കുന്നില്ല, പക്ഷെ അവർ ആരാധന ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരുടെ സ്ഥിതി എന്താണ്? ഏത് ഗുണത്തിലാണ് വരുന്നത് എന്നാണ് ആര് ചോദിക്കുന്നത്? അർജുന ഭഗവാനോട് ചോദിക്കുന്നത്. നോക്കാം നമുക്ക്. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത. ശ്രദ്ധാമയോയം പുരുഷോ യോയ ശ്രദ്ധാസ ഏവസ. ഇവിടെ എന്താ പറയുന്നത്? ഈ ശാസ്ത്രവിധികളൊന്നും ജീവാത്മാവിന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും? പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കനുസരിച്ച് നമുക്കറിയാം, നമ്മളെ വിശ്വാസത്തിനനുസരിച്ച് നമ്മൾ സാത്വികമായിട്ടോ രാജസികമായിട്ടോ താമസികമായിട്ടായിരിക്കും നമ്മളുടെ സ്വഭാവം ഉണ്ടാവുന്നത്. അപ്പൊ അതെങ്ങനെയാന്ന് പറയുന്നത്? വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, അർജുനനോട് പറയാണ്, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. അപ്പോ നമ്മൾ എന്താ ചെയ്യണത്? ഓരോ വ്യക്തിയും ഏത് ഗുണമാണോ നമ്മളിൽ സ്ഥിതി ചെയ്യുന്നത് ആ ഗുണത്തിനനുസരിച്ച് ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കും. ഏത് ഗുണാണോ നമ്മളിൽ നിൽക്കുന്നത് ആ ഗുണത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? ഒരു വിശ്വാസത്തെ വളർത്തിയെടുക്കും. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തുക്കളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയാം. അപ്പൊ ഓരോരുത്തരും ഏത് ഗുണമാണോ നമ്മളിൽ മുന്നിൽ നിൽക്കുന്നത് ആ ഗുണത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? ഓരോ വിശ്വാസത്തെ വളർത്തിയെടുക്കും. ആ വിശ്വാസത്തിനനുസരിച്ചാണ് പിന്നെ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. യജന്തേ സാത്വികാ ദേവാൻ യക്ഷ രക്ഷാംസി രാജസ പ്രേതാൻ ഭൂതഗണാൻ യജന്തേ താമസാ ജനഃ. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ ആരാധനയിൽ എങ്ങനെ പറയുന്നത്? സാത്വികരായിട്ടുള്ള ജനങ്ങൾ ആരാധിക്കും? ദേവന്മാരെ ആരാധിക്കും. രാജസ സ്വഭാവികള് അസുരന്മാരെ ആരാധിക്കും. ഗുണത്തിലുള്ളവർ ആരാധിക്കും? ഭൂതപ്രേത പിശാചുക്കളെ ആരാധിക്കും. അപ്പൊ 3 പേരെ ആരാധിക്കുന്നത് പറഞ്ഞു. സാത്വികരായിട്ടുള്ള സ്വഭാവത്തിലുള്ളവര് ദേവന്മാരെ ആരാധിക്കും, രാജസ സ്വഭാവികൾ അസുരന്മാരെ ആരാധിക്കും, തമോ ഗുണത്തിലുള്ളവരോ ഭൂതപ്രേത പിശാചുക്കളൊക്കെ ആരാധിക്കുന്നവരാണെന്ന് പറഞ്ഞു. അപ്പൊ ഇതില് ആരെ പറ്റി പറയുന്നുണ്ടോ? ഭഗവാൻ ആരാധിക്കുന്നവരെ പറ്റി ഇതിൽ പറയുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഇല്ല. അപ്പൊ ഭഗവാൻ ആരാധിക്കില്ല ആരും. ആരാണ് ഭഗവാൻ ആരാധിക്കുന്നത്? അപ്പൊ എന്നാലോചിച്ച്. സാത്വികര് ദേവന്മാരെയാണ് ആരാധിക്കുന്നത്, രാജസ സ്വഭാവികള് അസുരന്മാരെയാണ് ആരാധിക്കുന്നത്, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെയാണ് ആരാധിക്കുന്നത്. അപ്പോ ദേവന്മാര് ആരാധിക്കും. അപ്പൊ ഭഗവാൻ ആരാധിക്കുന്നവരാരാണ്? ഭഗവാൻ ഇല്ലേ? സത്വഗുണത്തിലുള്ള നമ്മള് സത്വഗുണത്തിലുള്ളവരാണ് ദേവന്മാരെ ആരാധിക്കുന്നത് പറഞ്ഞു. രാജസ സ്വഭാവികള് അസുരന്മാരെ ആരാധിക്കുന്നു, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേത പിശാചുക്കളെ ആരാധിക്കുന്നു. അപ്പൊ ഭഗവാൻ ആരാധിക്കുന്നവരാരാണ്? ദേവന്മാർ അല്ല, ദേവന്മാരല്ലല്ലോ. നമ്മള്
ഇവിടെ നോക്കിയേ, സാത്വികരല്ല ദേവന്മാരെ ആരാധിക്കുന്നത്, പിന്നെ എങ്ങനെയാ ഭഗവാനെ അവരെ ആരാധിക്കുക? ആലോചിച്ചേ. ദേവന്മാര് തന്നെയാണ് ശിവൻ, ബ്രഹ്മാവ്, ഇന്ദ്രൻ. അത് ശരിയാ. ദേവന്മാരെന്ന് പറഞ്ഞാൽ ശിവനും ബ്രഹ്മാവൊക്കെയാണ്. ആ ശിവനും ബ്രഹ്മാവിനൊക്കെ 3 ഗുണത്തിലുള്ളവര് ഓരോരുത്തരെ ആരെ ആരാധിക്കുന്നു പറയല്ലേ. അപ്പൊ ദേവന്മാര് ആരാധിക്കുന്നവരെ കുറിച്ച് പറഞ്ഞു. ഇനി നമ്മള് ഈ 3 ഗുണത്തിലും ദേവന്മാരെ ആരാധിക്കുന്നവരും അസുരന്മാരെ ആരാധിക്കുന്നതും ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നവരെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇതില് ഭഗവാനെ കുറിച്ച് ആരാധിക്കുന്നവരെ പറയുന്നില്ല നമ്മൾ, അല്ലെ? ഭഗവാൻ ആരാധിക്കുന്നത് ആരാണെന്ന് പറയുന്നില്ല. അപ്പൊ ആരായിരിക്കും ഭഗവാൻ ആരാധിക്കുന്നത്? ദേവന്മാരല്ല. ദേവന്മാരല്ലല്ലോ. ദേവന്മാരെ ഓൾറെഡി ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതില് എന്തിന്റെ കാറ്റഗറിയാ പറയുന്നത്? ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ആ ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാ പറയുന്നത്. അപ്പൊ ആരാണ്? ഏത് ഭക്തന്മാരെന്ന് പറഞ്ഞാൽ അവർ ഏത് കാറ്റഗറിയിൽ വരുന്നാണ് ചോദിക്കുന്നത്. ഇപ്പൊ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ 3 ഗുണത്തിലുള്ളവർ ഇങ്ങനെയൊക്കെ ഉള്ളവരെയാണ് ആരാധിക്കുന്നത് പറഞ്ഞു. അപ്പൊ ആരായിരിക്കും ഭഗവാൻ ആരാധിക്കുക? മറന്നോ ഇന്നലത്തെ ക്ലാസ്സിൽ? ഭക്തന്മാർ. ആർക്കെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? എന്ത്? രജോ ഗുണത്തിലുള്ളവരെ. രജോ ഗുണത്തിലുള്ളവരെ ആരാധിക്കോ? സഗുണം. ഏത്? സഗുണം. സഗുണം. സഗുണം എന്ന് പറഞ്ഞൊരു ഗുണമില്ല. ഏതാണ്? ഭഗവാൻ ആരാധിക്കുന്ന ഭഗവാനോട് ഭക്തിയുള്ളവര്. ഭഗവാനോട് ഭക്തിയുള്ളവരെന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല. അതൊരു ഗുണത്തിൽ വരണ്ടേ അവര്. അതായത് നമ്മൾ പറഞ്ഞു ഈ എന്ത് മാതാജി തന്നെ പറഞ്ഞു, ഈ സത്വഗുണത്തിലുള്ളവര് നമ്മൾ പറഞ്ഞെന്താണ്? സത്വഗുണത്തിലുള്ളവരെയും ബന്ധിക്കാണ്, അല്ലെ? എന്തുകൊണ്ട് ബന്ധിക്കാണ്? സുഖം കൊടുത്തുകൊണ്ടും അവർക്ക് ജ്ഞാനത്താലും സുഖത്താലും ബന്ധിക്കപ്പെടാണെന്ന് പറഞ്ഞു സത്വഗുണത്തിലുള്ളവര്. അപ്പൊ ഈ സത്വഗുണത്തിന് മുകളിൽ നമ്മളൊരു ഗുണം പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ? ഈ 3 ഗുണമല്ല, അതിന്റെ മുകളിലേക്ക് നമ്മൾ കടക്കണമെന്ന് കേട്ടിരുന്നു, ഓർമ്മയുണ്ടോ? വിശുദ്ധ സത്വം പറഞ്ഞ ഓർമ്മയുണ്ടോ? വിശുദ്ധ സത്വം ഒന്ന് കേട്ടിട്ടുണ്ടായിരുന്നോ ക്ലാസ്സില്? വിശുദ്ധ സത്വം, അതായത് 3 ഗുണത്തിനും മുകളിലാണ് എന്ത്? വിശുദ്ധ സത്വം എന്ന് പറയുന്നത്. ആ വിശുദ്ധ സത്യത്തിലുള്ളവരാണ് ആരാധിക്കുന്നത്? ഭഗവാൻ അതായത് വാസുദേവ അവസ്ഥ, ആ അവസ്ഥയിൽ ഉള്ളവരാണ് ആരാധിക്കുക? ഭഗവാൻ ആരാധിക്കുന്നത്. അപ്പൊ സാത്വികരായിട്ടുള്ള ജനങ്ങൾ ദേവന്മാരെ ആരാധിക്കും, രാജസ സ്വഭാവികൾ അസുരന്മാരെ ആരാധിക്കും, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികൾ ആരാധിക്കും, വിശുദ്ധ സത്യത്തിലുള്ളവര് ഈ 3 ഗുണത്തിന് മുകളിലാണ് എന്ത്? വിശുദ്ധ സത്വം. വിശുദ്ധ സത്യത്തിലുള്ളവര് ഭഗവാൻ വാസുദേവനെ, ഭഗവാനെയാണ്, കൃഷ്ണനെയാണ് ആരാധിക്കുന്നത്. മനസ്സിലായല്ലോ? ഇപ്പൊ ഭഗവാൻ ആരാധിക്കുന്നവര് വിശുദ്ധ സത്യത്തിലുള്ളവര്. ഇനി അടുത്തത് ശ്ലോകം ഇല്ല ഇതിലും. ഇത് എത്ര സ്ലൈഡ് ഉണ്ട്? ശ്ലോകം വായിക്കുന്നില്ല കേട്ടോ, ഞാൻ പറയട്ടെ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടു കൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വ്യക്തികൾ അസുരന്മാരാണ്. അപ്പൊ ആദ്യം അസുരന്മാരെ കുറിച്ചാണ് പറയുന്നത്. അസുരന്മാർ എങ്ങനെയുള്ളവരാണ്? കാമം, ആസക്തി എന്നിവയിൽ പ്രേരിതരായി അഹംഭാവത്തോടു കൂടി സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെയും, അതായത് ശരീരത്തിനെ ദ്രോഹിക്കാണ്, ശരീരത്തിലിരിക്കുന്ന പരമാത്മാവിനെ തന്നെ ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരമല്ലാതെ കഠിന തപസ് അനുഷ്ഠിക്കുന്ന വ്യക്തികൾ ആരാണ്? അസുരന്മാരാണ്. ഇപ്പൊ നമ്മൾ ഈ കാണുന്നത് തല മണ്ണിൽ കുഴിച്ചിട്ട് കാല് മുകളിലേക്കൊക്കെ പിടിച്ച് ഇങ്ങനെയൊക്കെ നമ്മൾ ആരാധിക്കും. ഇങ്ങനെയൊക്കെ നമ്മൾ ആരാധിക്കുന്നത് എങ്ങനെയുള്ളവരാണ്? ഇങ്ങനെ കഠിന തപസ് അനുഷ്ഠിക്കുന്നത് അസുരന്മാരാണെന്ന് പറയുന്നത്. ശരീരത്തിനെ ദ്രോഹിക്കുകയാണ്, പരമാത്മാവിനെ, ശരീരത്തിനുള്ളിലിരിക്കുന്ന പരമാത്മാവിനെ ദ്രോഹിച്ചുകൊണ്ട്, ശരീരത്തിനെ ദ്രോഹിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ശാസ്ത്രവിധി പ്രകാരമല്ലാത്ത, ശാസ്ത്രങ്ങളിൽ പറയാത്ത രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാണ്? വ്രതങ്ങൾ അനുഷ്ഠിക്കാണ്, തപസ്സുകൾ അനുഷ്ഠിക്കാണ്. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ഇതൊക്കെ ചെയ്യണത്? കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട്, അല്ലെ? പല കാര്യങ്ങളും നേടാൻ വേണ്ടിയിട്ടായിരിക്കും ഇവര് ചെയ്യുന്നത്. ഇത് ഭഗവാൻ എന്താ പറയുക? ഇത് ആസുരികമായിട്ടുള്ള ഒരു സ്വഭാവമാണ്, ഇത് അസുരന്മാരുടെ സ്വഭാവമാണ്. ഇത് ചിലപ്പോ മരണത്തിലേക്ക് വരെ നമ്മളെ നയിക്കാം. ഇത് ഒരിക്കലും ഭഗവാൻ ഇത്തരത്തിലുള്ള പ്രവർത്തികളെ അനുകൂലിക്കുന്നില്ല. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങള് ഒരിക്കലും അനുകൂലിക്കുന്നില്ല. നമ്മൾ പറഞ്ഞു, ഇത്തരത്തിലുള്ള ആസുരിക സ്വഭാവം ചെയ്യുന്നവര് വീണ്ടും
വീണ്ടും എവിടെ ജനിക്കും എന്ന് പറഞ്ഞു? ഈ ആസുരികമായിട്ടുള്ള യോനിയിൽ ജനിക്കും. ഒരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് അവരെത്തുന്നില്ല എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടു അല്ലെ. അപ്പൊ ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് വിഡ്ഢികളാണ് ഇവരൊക്കെ. ഇനി എന്താ പറയണത്? ഇപ്പൊ നമ്മൾ ഇനി പറയുന്നത് ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. അപ്പൊ മനുഷ്യർക്ക് സ്വഭാവത്തിൽ മാത്രമല്ല ഭക്ഷണത്തിലും ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് നമ്മളെ ഭക്ഷണ വിഷയത്തിലും നമുക്ക് ഇഷ്ടാനിഷ്ടങ്ങൾ നിൽക്കുന്ന പറയുന്നത്. യജ്ഞങ്ങൾ, ദാനം, തപസ് എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. ഇനി അർജുനനോട് ഭഗവാൻ പറയാണ്, ഈ ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് നമുക്ക് ഭക്ഷണ കാര്യത്തിലും യജ്ഞങ്ങൾ ചെയ്യുന്നതിലും ദാനങ്ങൾ കൊടുക്കുന്നതിലും തപസ്സുകൾ അനുഷ്ഠിക്കുന്നതിലും എല്ലാത്തിലും നമുക്ക് വ്യത്യാസങ്ങൾ ഉണ്ടാവും. നമ്മളിൽ ഏത് ഗുണമാണോ ഇരിക്കുന്നത് അതിനനുസരിച്ച് ഈ പറഞ്ഞതിൽ എല്ലാത്തിലും വ്യത്യാസങ്ങൾ ഉണ്ടാവും. അത് എന്തൊക്കെയാണെന്നാണ് ഇനി ഭഗവാൻ അർജുനന് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഫസ്റ്റ് ഭക്ഷണത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ആദ്യം അപ്പൊ ഭക്ഷണത്തിന്റെ നോക്കാം നമുക്ക്. ആയു സത്വബലാരോഗ്യ സുഖ പ്രീതി വിവർധനഃ രസ്യ സ്നിഗ്ധ ആഹാര സ്വാതിക പ്രിയഃ. ആഹാരത്തെ കുറിച്ചാണ് പറയുന്നത്. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസാദ്യവുമായ ആഹാരമായിരിക്കും സ്വാത്വികർ സ്വഭാവികൾക്ക് ഇഷ്ടമായിട്ടുള്ള ഭക്ഷണം. അപ്പൊ എന്താ പറയുന്നത്? സ്വാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണത്തെ കുറിച്ച് പറയണം. എങ്ങനെയാണ് സ്വാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം? ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നത്, രസവത്തായിട്ടുള്ളതും പ്രീതികരവും സ്നിഗ്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് കൊഴുപ്പുള്ള ഭക്ഷണം, സ്നിഗ്ധമായിട്ടുള്ളതും ആസ്വാദികരവുമായിട്ടുള്ള ആഹാരമായിരിക്കും ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ സ്വാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയാണ്? ദീർഘായുസ് നൽകുന്നതായിരിക്കും. നമുക്കറിയാം ഭക്ഷണം നമ്മൾ എന്തിനെ കൂടി ശുദ്ധീകരിക്കുന്നുണ്ട്? നമ്മളുടെ ബോധത്തെയും കൂടി ശുദ്ധീകരിക്കുന്നതാണ് അല്ലെ ഭക്ഷണത്തിന്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മളെ ബോധത്തിനെയും കൂടി ബാധിക്കുന്നതാണ് നമ്മൾ പറഞ്ഞു. അപ്പൊ ദീർഘായുസ് നൽകാനും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കാനും നമ്മളെ ശരീരത്തിന് ബലം നൽകുന്നതും ആരോഗ്യം നൽകുന്നതും സന്തുഷ്ടി ഉണ്ടാക്കാനും സംതൃപ്തിയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യകരവുമായ ഭക്ഷണമാണ് ആരിഷ്ടപ്പെടുന്നത്? സാത്വികരെ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം. അതായത് നമ്മളിപ്പോ ഈ കാണുന്ന പിക്ചറിൽ കാണുന്നത് അതായത് എന്താണ്? ഫ്രൂട്ട്സ്, പച്ചക്കറികള്, ഇങ്ങനത്തെ ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? തൈര്, പാലുൽപ്പന്നങ്ങൾ, അതായത് ഭഗവാൻ നിവേദിക്കാനായിട്ട് നമ്മളോട് പറഞ്ഞിരിക്കുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് സ്വാത്വികർ ഇഷ്ടപ്പെടുന്നത്. ആ ഭക്ഷണമാണ് നമുക്ക് നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതും ദീർഘായുസ് നൽകുന്നതും സംതൃപ്തിയും സന്തോഷമൊക്കെ നൽകുന്ന ആഹാരമാണ് ഇത്. അതാണ് സ്വാത്വികര് നമുക്ക് ശരീരത്തിന് ഓജസ്സും തേജസ്സും പ്രദാനം ചെയ്യുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ. അതാണ് സ്വാത്വികര് ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞു. ഈ പറഞ്ഞത് കണ്ടോ? ഇപ്പൊ ഈ കാണിച്ചിരിക്കുന്നത് ഇത് നമ്മള് ഇസ്കോണില് ഭഗവാന് നിവേദിക്കുന്ന ഒരു രീതിയാണ്. നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ കഴിക്കാൻ എടുക്കുന്നതിന് മുൻപ് എല്ലാതും ഭഗവാന് സമർപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പൊ ഭഗവാന് കൊടുക്കുമ്പോ നമ്മളൊരു പ്ലേറ്റില് ഓരോന്ന് സെപ്പറേറ്റ് വെച്ച് നമ്മൾ ഒരു 25 വയസ്സായൊരു വ്യക്തിക്ക് കൊടുക്കുന്നത് എത്രയാണോ അതനുസരിച്ച് അത് കൊടുത്ത് എല്ലാത്തിലും തുളസിയിൽ ഇട്ടിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്? ഭഗവാന് സമർപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഇത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് സാത്വികരായിട്ടുള്ള വ്യക്തികള് ഇഷ്ടപ്പെടുന്നത്. ഇനി അടുത്തത് എന്താ പറയുന്നത്? കയ്പ്, പുളിപ്പ്, ഉപ്പ് രസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. അപ്പൊ ഭയങ്കര കയ്പുള്ളത്, കയ്പ് എന്ന് പറഞ്ഞത് നമ്മൾ ഉദ്ദേശിക്കുന്ന കയ്പയ്ക്കയുടെ അതിന്റെ കയ്പൊന്നല്ല, അല്ലാതെ നമ്മൾ ആ രസത്തിൽ വരുന്ന കയ്പുണ്ടല്ലോ, ആ കയ്പുള്ളത് പുളിരസം, പിന്നെ ഭയങ്കര ഉപ്പ്, കടുത്ത ചൂട്ടോടെ കഴിക്കുക, നമ്മൾ ചൂടോടെ ഉപയോഗിക്കുക, എരിവ്, ഭയങ്കര എരിവ് കഴിക്കുക, ആ വരൾച്ച, അതായത് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള അത്തരത്തിലുള്ള ഭക്ഷണങ്ങള് അതാണ് ആരിഷ്ടപ്പെടുന്നത്? രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇപ്പൊ ഇത് പറയുമ്പോ തന്നെ നമ്മൾ ഏത് വിഭാഗത്തിൽ വരുന്നെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മള് ഭക്ഷണങ്ങൾ അടക്കം നമ്മൾ ഈ ഗുണങ്ങളെ സ്വാധീനിക്കുന്നത് പറഞ്ഞില്ലേ, ഗുണങ്ങൾ അനുസരിച്ചുണ്ടാവുമെന്ന് പറഞ്ഞു. കൂടുതൽ എരിവ് കഴിക്കുന്നവര്, കൂടുതൽ ഉപ്പ് കഴിക്കുന്നവര്, നല്ല ചൂടോടെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവര്, എരിവ്, ഇതൊക്കെ എന്താണ്? രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നതാണ്. ഇത്തരം ഭക്ഷ്യങ്ങൾ എന്താണ്? ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. നമുക്ക്
നമുക്കറിയാവുന്നതാണ്, അസുഖങ്ങളൊക്കെ വരാനായിട്ട് കാരണമാണ്. കുറെ എരിവ് കഴിച്ചാല്, കുറെ ഉപ്പ് കഴിച്ചാല് ഇതൊക്കെ നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇപ്പൊ മുളക് കടിച്ച് കഴിക്കുന്നത് അല്ലെ, അപ്പൊ മുളക് കഴിക്കുന്നവരുണ്ട്. കറി ചോറ് തിന്നുമ്പോഴൊക്കെ അല്ലെങ്കിൽ മറ്റ് സംഭവങ്ങൾ കഴിക്കുമ്പോ വെറുതെ പച്ചമുളക് കഴിച്ചു തിന്നും. അതൊക്കെ എന്താണ്, രാജസിക സ്വഭാവത്തിൽ വരുന്നതാണ്, രാജസിക ഗുണത്തിലാണ് ഇതൊക്കെ വരുന്നത്. അടുത്തത് യാതയാമം തതരസം പൂതി പരിഷിതം ചയത് ഉച്ഛിഷ്ടാമപി ചാമേധ്യം ഭോജനം താമസപ്രിയം. ഇനി 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ താമസ സ്വഭാവികൾ എങ്ങനെയുള്ള ഭക്ഷണമാണ് ഇഷ്ടപ്പെടുന്നത്? 3 മണിക്കൂറിന് മുമ്പ് പാചകം ചെയ്തത്, 3 മണിക്കൂറിന് മുന്നേ പാകം ചെയ്ത ഭക്ഷണങ്ങള്, സ്വാദ് നഷ്ടപ്പെട്ട ഭക്ഷണങ്ങള്, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടമായിട്ടുള്ളത്, തൊടാൻ കൊള്ളാത്തതുമായിട്ടുള്ള, അതായത് ചിലത് ഇങ്ങനെ കേടായ ഭക്ഷണ പദാർത്ഥങ്ങളായിരിക്കും, അത് അങ്ങനത്തെ ഒക്കെ സ്വാദ് നഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞാൽ അത് ആ രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ആര് ഇഷ്ടപ്പെടുന്നത്? താമസ സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. ഇവിടെ 3 മണിക്കൂർ മുന്നേ പാകം ചെയ്ത ഭക്ഷണം എന്ന് പറയുന്നുണ്ട് അല്ലെ. ആ 3 മണിക്കൂർ മുന്നേ പാകം ചെയ്തെന്ന് പറയുമ്പോ നമ്മൾ കഴിക്കുന്നുണ്ടാവില്ല ഇത്തരത്തിലുള്ള ഭക്ഷണം? ഹരേ കൃഷ്ണ അല്ലെ? അപ്പൊ നമ്മളൊക്കെ കഴിക്കുന്നു. കഴിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മളെ 3 മണിക്കൂറിന് പറയാൻ എന്തുകൊണ്ടാ കാരണം ഭക്ഷണത്തിന് ആയിരിക്കോ എന്നറിയാവോ? എന്തുകൊണ്ടായിരിക്കും നമ്മൾ 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്ത ഭക്ഷണം നമ്മളപ്പോ കഴിക്കാൻ പാടില്ല എന്നാണ് ഇതിൽ പറയുന്നത്? തമോ ഗുണത്തിലല്ലേ വരുന്നത്. അപ്പൊ അത് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഭക്ഷണം മോശമായി തുടങ്ങിയിട്ടുണ്ടോ? അപ്പൊ നമ്മള് ഭക്ഷണം മോശമായ ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്ന 3 മണിക്കൂർ. ഇപ്പൊ നമ്മള് രാവിലെ ചോറ് ഉച്ചക്ക് കഴിക്കുമ്പോ ആ ചോറ് കേടായിണ്ടാവോ? ഇല്ലല്ലോ. നമ്മളെ നാട്ടിലത്തെ ഒരു സിസ്റ്റം എന്താണ്, രാവിലെ തന്നെ നമ്മൾ ചോറ് അല്ലേ, അങ്ങനെയല്ല നമ്മളെ നാട്ടിലൊക്കെ എല്ലാവരും ചെയ്യുന്നത്, രാവിലെ തന്നെ ഫസ്റ്റ് തന്നെ ചോറ് വെച്ചേക്കും, പിന്നെ ഉണ്ടാക്കാം, എന്നിട്ട് നമ്മളത് കഴിക്കുന്നത് ഉച്ചയ്ക്കാണ്. പക്ഷെ അങ്ങനെയാണല്ലോ അവിടെ പണ്ടൊക്കെ ചെയ്യുന്ന, അങ്ങനെയാ കണ്ടിട്ടുള്ളത്. അപ്പൊ നമ്മളത് കഴിക്കുന്ന 3 മണിക്കൂർ മുൻ കഴിഞ്ഞിട്ടല്ലേ? ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പൊ ഇത് കേട്ടപ്പോ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ എന്താണ് അതിന്റെ കാര്യം എന്നുള്ളത്? ഭക്ഷണം നമ്മൾ എന്തിനാ കേട്ടില്ല പറഞ്ഞേ? വൈകിട്ട് നമ്മളിൽ തമോ ഗുണം വരുന്നു. തമോ ഗുണം വരും നമ്മള്. പക്ഷെ അതല്ല ഞാൻ ചോദിക്കുന്നത്, ഭക്ഷണം നമ്മൾ എന്തിനാ കഴിക്കുന്നത്? വിശപ്പിന് വേണ്ടി ഭക്ഷണം കഴിക്കുന്നു. വിശപ്പ് മാറാൻ വേണ്ടിട്ട് മാത്രം, വേറെ നമുക്ക് അതുകൊണ്ട് യാതൊരു കാര്യമില്ല. ഭക്ഷണത്തിന്റെ ഉപയോഗം ജീവൻ നിലനിർത്താൻ വേണ്ടിട്ട് നമുക്ക് ഭക്ഷണത്തിൽ നിന്നാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? നമുക്ക് ഊർജം കിട്ടണത് അല്ലെ? ഊർജം കിട്ടാൻ വേണ്ടിട്ടല്ലേ നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്നത്? നമുക്ക് എനർജി ഉണ്ടാവാൻ വേണ്ടിട്ട് ഊർജം, അതാണ് നമ്മളെ ശരീരത്തിന് നമ്മളെ നിലനിർത്തി കൊണ്ടുപോകുന്നത്. ആ ഊർജമാണ് ഭക്ഷണത്തിന്. അപ്പൊ 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തെന്ന് പറയുമ്പോ ആ 3 മണിക്കൂർ കഴിഞ്ഞാല് ആ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് അതിന്റെ ഗുണം കുറഞ്ഞു വരും. നമ്മൾ കഴിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? നമുക്ക് അതിന് മാക്സിമം നമുക്കത് യൂട്ടിലൈസേഷൻ നടത്താൻ വേണ്ടിട്ട്, നമുക്ക് മാക്സിമം അതിന്റെ ഒരു ഗുണം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് അല്ലെ? അപ്പൊ പക്ഷെ എന്താണ്, സമയം 3 മണിക്കൂർ കഴിഞ്ഞു വരും തോറും എന്താ സംഭവിക്കുന്നത്? അതിന്റെ ആ ഗുണം കുറഞ്ഞു വരും. അതാണ് അതിന് പറയുന്നത്, അതിന്റെ ഗുണം കുറഞ്ഞു. ഇപ്പൊ നമ്മൾ പറഞ്ഞു നമുക്ക് ഊർജം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നെങ്കിൽ അതിന് കിട്ടുന്നത് ഇപ്പൊ 100% കിട്ടേണ്ടത് പിന്നെ 90 ആകും, പിന്നെ കുറഞ്ഞ് അങ്ങനെ കുറഞ്ഞു വരും. പക്ഷെ അപ്പൊ എന്താണ്, മാതാജി പറഞ്ഞല്ലോ, നമ്മളെ വിശപ്പ് മാത്രം മാറുള്ളൂ, പക്ഷെ അതുകൊണ്ട് നമുക്കൊരു ഉപയോഗം ഇല്ലാണ്ടാവും. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അതാണ് നമ്മള് ഈ 3 മണിക്കൂറിന്റെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുന്നതിന്റെ പറയുന്നത്. അപ്പൊ താമസ സ്വഭാവികള് ഈ 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തത് കേടായിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നതാണ് ആര്? താമസ സ്വഭാവികൾ. ഇത്രയും പോലെ ഒന്നും കഴിക്കുമെന്ന് എനിക്ക് അറിയില്ല, പക്ഷെ എന്നാലും താമസ സ്വഭാവികൾ കഴിക്കുന്നത് കേടായ ഭക്ഷണങ്ങൾ അങ്ങനെയുള്ളതാണ് അവര് ഇഷ്ടപ്പെടുന്നത്. അഫലാകാംക്ഷി യജ്ഞോ വിധി. ഇനി യജ്ഞത്തെ കുറിച്ച് പറയാണ് അല്ലെ. അപ്പൊ ഇപ്പൊ നമ്മള് 3 കാര്യങ്ങള് ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു. നമ്മൾ ഫസ്റ്റ് ഇപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? ആഹാരം, 3 ഗുണങ്ങളില് ഉള്ളവരും ആഹാരം എങ്ങനെയാണ് സ്വീകരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഓരോരുത്തരുടെയും എങ്ങനെയാണെന്ന്, ഓരോ സ്വഭാവത്തിലുള്ളവരുടെ. സ്വാത്വികരുടെ എങ്ങനെയാണ് ഭക്ഷണത്തിനെ കുറിച്ച് പറഞ്ഞത്? സ്വാത്വികർ ഏത് തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ഇഷ്ടപ്പെടുന്നത്?
ഹരേ കൃഷ്ണ. സ്വാത്വികർ ഇഷ്ടപ്പെടുന്നത് ഏത് തരത്തിലാണ്? ദീർഘായുസ്സും നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയിലേക്കും സമൃദ്ധിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവുമായ. അതെ, ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നത്, ശരീരത്തിന് ഓജസ്സും തേജസ്സും പ്രദാനം ചെയ്യുന്ന, ആരോഗ്യം നിലനിർത്തുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? ആസ്വാദികരമായിട്ടുള്ള, രുചികരമായിട്ടുള്ളതാണ് സ്വാത്വികർ ഇഷ്ടപ്പെടുന്നത്. രാജസ സ്വഭാവികൾ ഏത് തരത്തിലുള്ള ഭക്ഷണമാണ് ഇഷ്ടപ്പെടുന്നത്? കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്. എരിവ് അല്ലെ, അതിന്റെ എക്സ്ട്രീം ഉള്ളവര്, അതായത് നല്ല കയ്പുള്ളത്, നല്ല എരിവുള്ളത്, നല്ല ചൂടോട്ടോടെ, നല്ല പുളിയുള്ളത്, അങ്ങനെ അതേ രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. താമസിക സ്വഭാവികളോ? യാമം 3 പഴകിയ മണിക്കൂർ ഭക്ഷണങ്ങൾ. പഴകിയ പഴകിയ. 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തത്, പിന്നെ സ്വാദ് നഷ്ടപ്പെട്ടത്, ഉള്ളത് തൊടാൻ കൊള്ളാത്തതായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് താമസിക സ്വഭാവികളെ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ നമ്മളിപ്പോ ആഹാരത്തിനെ കുറിച്ച് കണ്ടു. ഇനി യജ്ഞത്തെ കുറിച്ച് പറയാണ്. ഇതില് ഓരോരോ സെക്ഷൻ ആയിട്ട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അത് അങ്ങനെ പറഞ്ഞു പോകുന്നത്. അപ്പൊ ഇനി നമ്മൾ പറഞ്ഞില്ലേ ദാനം, യജ്ഞം, തപസ്, അപ്പൊ ഇതിന് ഓരോന്നിന്റെയും പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതില്ല. അപ്പൊ ഇനി അടുത്തത് യജ്ഞത്തെ കുറിച്ച് പറയാണ്. അഫല കാംക്ഷിഭിർ യജ്ഞോ വിധിദിഷ്ടോയ ഇച്യത്തെ യഷ്ടവ്യമേവേതി മനഃ സമാധായാസു സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെ സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് സ്വാത്വികമായിട്ടുള്ള യജ്ഞം. അപ്പൊ ഫസ്റ്റ് യജ്ഞത്തെ കുറിച്ച് പറയുന്നത്, സാത്വികമായിട്ടുള്ള യജ്ഞത്തെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? ഫലം ഉദ്ദേശിക്കാതെ, ഫലം ആഗ്രഹിക്കാതെ, ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം, വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് ഇത് സാത്വികമായിട്ടുള്ള യജ്ഞം. അപ്പൊ ഏതെങ്കിലും ഒരു ഉദ്ദേശം മുൻനിർത്തിക്കൊണ്ട് എല്ലാവരും യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നത് ഫലം ആഗ്രഹിക്കാതെയായിരിക്കും, ശ്രദ്ധയോട് കൂടിയായിരിക്കും, അത് വേദവിധി പ്രകാരമായിരിക്കും, കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്നത് സാത്വികമായിട്ടുള്ള യജ്ഞം. മനസ്സിലായോ? സ്വാത്വികമായിട്ടുള്ള യജ്ഞങ്ങൾ എങ്ങനെയാണ്? അപ്പൊ വേദവിധി പ്രകാരമായിരിക്കും, ഫലം ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സ്വാത്വികമായിട്ടുള്ള യജ്ഞം. അടുത്തത് അഭിസന്ധായ തു ഫലം ദമ്പാർത്ഥമപി ചൈവയേത് വിദ്യതേ ഭരതശ്രേഷ്ഠ വിധി രാജസം. അടുത്തത് എന്താ പറയുന്നത്? ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസികമായിട്ടുള്ള യജ്ഞം. അതായത് എന്താണ് പറഞ്ഞ, ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയിട്ട്, നമുക്ക് നമ്മളുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഗർവ് കാട്ടാനായിട്ട് അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് എന്ത്? രാജസികമായിട്ടുള്ള യജ്ഞം. ഇപ്പൊ നമ്മള് സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ട്, സ്വർഗം നേടാൻ വേണ്ടിയിട്ട്, നമ്മള് സ്വർഗത്ത് പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യജ്ഞങ്ങൾ നടത്താം. അത് രാജസികമായിട്ടുള്ള യജ്ഞങ്ങളാണ്. അല്ലെങ്കിൽ നമ്മൾ ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് യജ്ഞങ്ങൾ നടത്തുന്നത്, ഇതൊക്കെ എന്താണ്? രാജസികമായിട്ടുള്ള യജ്ഞങ്ങളാന്ന് പറയാം. അപ്പൊ ഭൗതികമായിട്ടുള്ള പ്രയോജനത്തിന് വേണ്ടിയിട്ട് ഗർവ് കാട്ടാനായിട്ട് അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് എന്ത്? രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. ഇനി അടുത്തത് വിദ്ധിഹീനാമ സൃഷ്ടാനം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, വിശ്വാസമില്ലാതെ ചെയ്യുന്ന തമോഗുണത്തിലുള്ളതാണ്. മാതാജിയുടെ പുഷ്പമാതാജിരിയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഓണായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഓഫ് ചെയ്തു, പിന്നെ ഓണാവുണ്ട്. മാതാജി ഒന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പൊ എന്താ പറഞ്ഞ, വേദോക്ത വിധികൾ അനുസരിക്കാതെ, വേദത്തിൽ പറഞ്ഞിരിക്കുന്ന, നമ്മള് സത്വഗുണത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ഇല്ല, അതില് വേദവിധി പ്രകാരമാണ് ചെയ്യണത്. ഇവിടെ എന്താണ് പറഞ്ഞത്? വേദവിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, പ്രസാദ വിതരണങ്ങളൊന്നും ചെയ്യാതെ, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, വിശ്വാസമില്ലാതെ ചെയ്യുന്ന യജ്ഞം എന്താണ്? തമോ ഗുണത്തിലുള്ള യജ്ഞമാണെന്ന് പറയാം. അപ്പൊ തമോ ഗുണത്തിലുള്ള യജ്ഞം എങ്ങനെയാണ്? അത് വേദവിധി പ്രകാരമായിരിക്കില്ല അത് നടക്കുന്നത്. പിന്നെ ആ യജ്ഞം അനുഷ്ഠിച്ചാൽ തന്നെ നമുക്ക് എന്താണ്? പ്രസാദം ഉണ്ടാവും. ആ പ്രസാദം വിതരണം ചെയ്യുന്നില്ല, ഒരാൾക്കും പ്രസാദം കൊടുക്കുന്നില്ല. ആ യജ്ഞത്തില് മന്ത്രോച്ചാരണം ചെയ്യുന്നില്ല, പിന്നെ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കുന്നില്ല. ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നമ്മൾ പ്രസാദ വിതരണം ചെയ്യണം എന്നുള്ളതും, മന്ത്രോച്ചാരണം നടത്തണം എന്നുള്ളതും, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കണം എന്നുള്ളതും എന്താണ്? ഇത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇത് ചെയ്തില്ലെങ്കിൽ ആ യജ്ഞം എന്താണ് ആകുന്നത്?
തമോ ഗുണത്തിലേക്ക് മാറാണ്. ആ യജ്ഞം തമോ ഗുണമുള്ളതായിട്ട് മാറാണ്. അപ്പൊ തമോ ഗുണത്തിലുള്ളവർ, കാരണം ധനസമ്പാദനത്തിനായിട്ട് അവര് ദേവന്മാരെയൊക്കെ ആരാധിക്കാൻ വേണ്ടിയായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ അവരെന്ത് ചെയ്യുന്നില്ല, അപ്പൊ പ്രസാദം വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, മന്ത്രോച്ചാരണം നടത്തുന്നില്ല, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കുന്നില്ല. പക്ഷെ അവര് യജ്ഞം ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഒരു പ്രകടനം പോലെ അവരത് ചെയ്തു പോകുന്നു. പിന്നെന്താണ്, അവർക്ക് വിശ്വാസവും ഇല്ല അതില്. അങ്ങനെയുണ്ട്, അവർക്ക് അതില് വിശ്വാസം ഉണ്ടാവില്ല. അപ്പൊ അത്തരത്തിലുള്ള യജ്ഞങ്ങൾ എന്താണ്, താമസികമായിട്ടുള്ള യജ്ഞങ്ങളാണ്. അപ്പൊ നമ്മളിപ്പോ 3 യജ്ഞങ്ങൾ നമ്മൾ കണ്ടു. സാത്വികമായിട്ടുള്ള യജ്ഞങ്ങൾ എങ്ങനെയാണ്? സാത്വികമായിട്ടുള്ള യജ്ഞം എങ്ങനെയാണ്? ഫലോദ്ദേശമില്ലാതെയും ശ്രദ്ധയോടെയും വേദവിധി പ്രകാരം കർത്തവ്യ ബോധത്തോടെയും അനുഷ്ഠിക്കുന്ന യജ്ഞം സാത്വിക യജ്ഞം. ആഗ്രഹിക്കാതെ, പിന്നെ ഫലം ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് സാത്വികമായിട്ടുള്ള യജ്ഞം. പിന്നെ അടുത്തത് എന്താണ്, രാജസികമായിട്ടുള്ളത് എങ്ങനെയാ പറഞ്ഞത്? എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ട്, അല്ലെ, എന്തെങ്കിലും നമ്മളെ പ്രയോജനത്തിന് വേണ്ടിയിട്ട് നമ്മള് ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് യജ്ഞമാണ് രാജസമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. താമസികമായിട്ടുള്ള യജ്ഞം എന്നെങ്ങനെയാണ് തമോ ഗുണത്തിലുള്ളത്? വേദവിധി പ്രകാരമല്ലാത്ത, വേദങ്ങളിൽ പറഞ്ഞത് അനുസരിക്കാതെ, പ്രസാദ വിതരണം നടത്താതെ, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ ചെയ്യപ്പെടുന്നത്. പിന്നെ വിശ്വാസം ഉണ്ടാവില്ല. വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞമാണ് തമോ ഗുണത്തിലുള്ള യജ്ഞങ്ങൾ. അപ്പൊ നമുക്ക് 2 കാര്യം പറഞ്ഞു. നമ്മൾ ആഹാരത്തിനെ കുറിച്ച് പറഞ്ഞു, ഇപ്പൊ യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു. മനസ്സിലായോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഈ 2 കാര്യം ക്ലിയർ ആയില്ലേ? മനസ്സിലായി. ഹരേ കൃഷ്ണ. ഇനി അടുത്തത് തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ദേവാതിജ ഗുരുപ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസാ ശാരീരം തപ ഉച്യതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കുക. ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. അപ്പൊ ശാരീരിക തപസ് എന്ന് പറഞ്ഞാല് അപ്പൊ നമ്മൾ ശാരീരിക തപസ് എന്ന് പറയുന്നത് ഇപ്പൊ ഈ എന്താ പറയുക, പരമപുരുഷൻ, ഭഗവാൻ, അല്ലെങ്കിൽ ബ്രാഹ്മണന്മാര്, മറ്റു ദേവന്മാര്, വിശിഷ്ട ബ്രാഹ്മണന്മാര്, ആധ്യാത്മിക ഗുരു അല്ലെങ്കിൽ മാതാപിതാക്കള്, ഇങ്ങനെ വേദജ്ഞാനം നേടിയ വിശിഷ്ട വ്യക്തികളുണ്ടല്ലോ, ഇവരെല്ലാവരെയും ആദരിക്കുക. ഇവരൊക്കെ നമ്മൾ ആദരിക്കുക, അല്ലെങ്കിൽ ഇവരെ ആരാധിക്കുക. അതിന് ശീലിക്കുക. ഇതൊക്കെ ഇതാണ് ശാരീരികമായിട്ടുള്ള തപസ് വരുന്നത്. ശാരീരികമായിട്ടുള്ള തപസ്സിൽ വരുന്നതാണിത്. പിന്നെ ശാരീരികമായിട്ടുള്ള തപസ് എന്ന് പറയുമ്പോൾ ആന്തരികമായിട്ടും ബാഹ്യമായിട്ടുള്ള ശുചിത്വം, പെരുമാറ്റത്തിലെ ലാളിത്യം, പിന്നെ ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? ശാരീരികമായിട്ടുള്ള തപസ്സിൽ വരുന്നതാണ്. ഇതൊക്കെയാണ് ശാരീരിക തപസ്സിൽ വരുന്നത്. ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ, ഇതിനൊക്കെ എന്തിലും നമുക്ക് പറയാം, ശാരീരിക തപസ്സിൽ പറയാനായിട്ട് സാധിക്കും. അപ്പൊ ശാരീരിക തപസ് എന്ന് പറയുന്നത് ഏതാണ്? ഭഗവാന് അല്ലെങ്കിൽ ബ്രാഹ്മണന്മാര്, ആധ്യാത്മിക ആചാര്യന്മാര്, മാതാപിതാക്കൾ, അങ്ങനെ വേദജ്ഞാനം നേടിയിട്ടുള്ള ഉന്നത വ്യക്തികളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? അവരൊക്കെ ആദരിക്കുക, അവരല്ലെങ്കിൽ ആരാധിക്കുക. പിന്നെ ദേഹശുദ്ധി ഉണ്ടാവുക, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ, ഇതൊക്കെ പാലിക്കുക. ഇതൊക്കെ ഏതിൽ വരുന്നതാണ്? ശാരീരികമായിട്ടുള്ള തപസ്സില് പറയും. അപ്പൊ തപസ് സാധാരണ 3 തരത്തില് തപസ്സുണ്ട്. 3 തപസ്സുണ്ട്. ശാരീരിക തപസ്, മാനസിക തപസ്, വാഗ്മയ തപസ്. ഒന്ന് ശാരീരിക തപസ്, പിന്നെ മാനസിക തപസ്, വാഗ്മയ തപസ്. 3 തരം തപസ്സുണ്ട്. ഇപ്പൊ നമ്മൾ ഫസ്റ്റത്തെ പറഞ്ഞത് ശാരീരിക തപസ്സാണ്. ഇനി മാനസികമായിട്ടുള്ള തപസ്സുണ്ട്, പിന്നെ വാഗ്മയമായിട്ടുള്ള തപസ്സുണ്ട്. അപ്പൊ ശാരീരികമായിട്ടുള്ള തപസ്സാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഇനി വാഗ്മയ തപസ് എന്ന് പറഞ്ഞാല് അനുദ്വേഗകരം വാക്യം സത്യം പ്രിയാഹിതം ചെയ്യത് സ്വാധ്യാഭ്യസനം ചൈവ വാഗ്മയം തപ ഉച്യതേ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗമുണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചരണവുമാണ് വാഗ്മയ തപസ്. രണ്ടാമത്തത് വാഗ്മയ തപസ് എന്ന് വെച്ചാൽ എങ്ങനെയാണ്? നമ്മൾ സത്യം പറയുക. പിന്നെ ആ സത്യം എങ്ങനെയുള്ളതായിരിക്കണം? അത് കേൾക്കുന്നവർക്ക് പ്രയോജനകരമായിരിക്കണം. പറയുന്നവർക്ക് അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് പ്രയോജനകരമായിരിക്കണം. പിന്നെ കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം. മറ്റുള്ളവർക്ക് അത് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളോ അവരെ വ്യാകുലപ്പെടുത്തുന്ന വാക്കുകളോ ആവാനായിട്ട് പാടില്ല.
പിന്നെ അത് ഹിതകരമായിരിക്കണം. പിന്നെ പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണവും എന്തിൽ വരും? വാഗ്മയ തപസ്സിൽ വരും. അപ്പൊ വാഗ്മയ തപസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് വാക്കുകൾ പറഞ്ഞത് നമ്മൾ സത്യം തന്നെ പറയാ. അത് മറ്റുള്ളവർക്ക് പ്രയോജനകരമായിരിക്കണം. കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം. ഹിതകരമായിരിക്കണം ആ സംഭാഷണം. മിതമായിട്ട് ഉള്ള ആ സംഭാഷണമായിരിക്കണം. സ്വാർത്ഥമായിട്ടുള്ള സംഭാഷണം പാടില്ല. പിന്നെന്താണ്, അത് കേൾക്കുന്നവർക്ക് അല്ലെങ്കിൽ പറയുന്നവർക്ക് എന്തെങ്കിലും ഈ ഒരു സബ്ജക്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ആ ചർച്ചയിൽ ഉള്ള പങ്കെടുക്കുന്നവർക്ക് അത് ഗുണം ചെയ്യുന്നതായിരിക്കണം. അതല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിന്റെ ഉന്നതിക്ക് സഹായിക്കുന്നതായിരിക്കണം. ഇത്തരത്തിലുള്ള തപസ്സിന് നമുക്ക് എന്ത് പറയാം? വാഗ്മയ തപസ് എന്ന് പറയാം. അപ്പൊ എപ്പോഴും സത്യം തന്നെ പറയാ. ഇപ്പൊ എപ്പോഴും സത്യം പറയാന്ന് വെച്ചിട്ട് ഇപ്പൊ ഞാനൊരു സംശയം ചോദിക്കാണ്. എപ്പോഴും നമ്മൾ സത്യം പറയാനാണ് വാഗ്മയ തപസ് എന്ന് പറഞ്ഞാൽ സത്യം പറയാന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മളൊരു ഡോക്ടർ, ഒരു രോഗി വളരെ മരിക്കുകയാണ്, മരണത്തിന്റെ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കാണ്. ആ ഡോക്ടർക്ക് മനസ്സിലായി ഇത് അധിക സമയം ഉണ്ടാവില്ല, ഇനി രോഗി ഏത് സമയത്തും മരണപ്പെടാം എന്ന് പറയാണ്. അപ്പൊ ആ ഡോക്ടർ ഇനി എന്ത് പറയും? നിങ്ങൾ ഇനി വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോയിക്കോളൂ, കാരണം ഇവിടെ ഇനി കാര്യമില്ലല്ലോ, ഇപ്പൊ ഏത് സമയത്തും മരണപ്പെടാം. അപ്പോ ആ രോഗി ഡോക്ടറോട് ചോദിക്കില്ല, വീട്ടിലേക്ക് പോയിക്കോളാൻ പറയുമ്പോൾ എന്ത് ചോദിക്കും? എന്റെ അസുഖം മാറിയിട്ടാണോ പോകണമെന്ന് ചോദിക്കില്ലേ? സ്വാഭാവികമായിട്ടും. അപ്പൊ ഡോക്ടർ എന്ത് പറയും അവിടെ? എന്താ പറയേണ്ടത്? ഈ വാഗ്മയ തപസ് ആണെങ്കിൽ ആ ഡോക്ടർ എങ്ങനെയാണ് പറയേണ്ടത്? ഹരേ കൃഷ്ണ. മെഡിസിൻ കഴിച്ചാൽ മതി, വീട്ടിൽ പോയിട്ട്. അതായത് ഡോക്ടർ എന്ന് പറഞ്ഞാൽ സത്യം പറയില്ലല്ലോ, അവിടെ അസത്യമാണ് ഡോക്ടർ പറയുന്നത് അല്ലെ? അതെ അതെ അതെ. അപ്പോ അതാണ് നമ്മൾ പറയുന്നത്, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാതിരിക്കുക. അല്ലല്ല, സത്യം മാത്രം പറയുകയാണെങ്കിൽ എന്ത് പറയും? നിങ്ങൾക്ക് ഒന്നുമില്ല, നിങ്ങളിപ്പോ ഇനി ഏത് സമയത്ത് നിങ്ങൾ മരിക്കും, ഇനി ചികിത്സിക്കാനൊന്നുമില്ല, വീട്ടിലേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണത്? ആ വാഗ്മയ തപസ് എന്തിലേക്ക് മാറും? അത് നമ്മൾ ഈ പറഞ്ഞ സത്വഗുണം, രജോഗുണം, തമോ ഗുണം ഉണ്ടല്ലോ, അതില് ആ സത്വഗുണത്തിൽ നിന്ന് മാറിപ്പോകുന്നത് അല്ലെ? പക്ഷെ അത് എങ്ങനെയായിരിക്കണം? മറ്റുള്ളവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തത് അല്ലെങ്കിൽ അവർക്ക് വേദനിക്കുന്ന രീതിയിലുള്ള സത്യങ്ങൾ, അപ്രിയ സത്യങ്ങൾ നമ്മൾ പറയാൻ പാടില്ല. അപ്പൊ നമ്മള് അതനുസരിച്ചായിരിക്കണം നമ്മൾ പറയണം. അപ്പൊ സത്യമായിരിക്കണം. ആ സത്യം എങ്ങനെയായിരിക്കണം? കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്നതുമായിരിക്കണം. ഹിതപരമായിട്ടുള്ള സംഭാഷണം, പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണങ്ങളൊക്കെ ഇതിൽ വരും? വാഗ്മയ തപസ്സിൽ വരും. അപ്പൊ നമ്മൾ പറയുന്ന കാര്യം അത് ആർക്കെങ്കിലും ഗുണമുള്ളതായിരിക്കണം, മറ്റുള്ളവർക്ക് വേദനിപ്പിക്കുന്നതായിരിക്കാൻ പാടില്ല. പിന്നെ മനുഷ്യവർഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്ന കാര്യങ്ങളായിരിക്കണം. ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്? വാഗ്മയ തപസ്സില് വരുന്നത്. മനഃപ്രസാദ സൗമ്യത്വം, മൗനമാത്മാവി നിഗ്രഹ, ഭാവസംശുദ്ധിരിത്യേതത് തപോ മാനസമുച്യതേ. മാനസമുച്യതേ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ ഉൾപ്പെടുന്നു. ഇനി എന്താ പറയണത്? മാനസികമായ തപസ് എന്ന് പറയുന്നത് അതിലെന്താണ് പറയണത്? സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി, ഇതൊക്കെയാണ് എന്തിൽ വരുന്നത്? മാനസികമായിട്ടുള്ള തപസ്സിൽ പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണത്? മാനസിക തപസ് എന്ന് പറയുന്നത് ഇന്ദ്രിയ ഭോഗങ്ങളിലുള്ള വിരക്തി, ഇന്ദ്രിയമായിട്ടുള്ള വിഷയങ്ങളിലുള്ള വിരക്തി ഏതിൽ വരും? മാനസിക തപസ്സിൽ വരും. നമ്മൾ എപ്പോഴും എന്തിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും? മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മളെ മനസ്സിനെ നമ്മൾ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. പിന്നെ കൃഷ്ണാവബോധത്തിൽ നിന്ന് വ്യതിചലിക്കാൻ നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കില്ല. അങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ ഒഴിവാക്കിക്കൊണ്ടിരിക്കും. ഈ സ്വഭാവശുദ്ധി, ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്? മാനസികമായിട്ടുള്ള തപസ്സിൽ വരുന്നത്. അപ്പൊ നമ്മളിപ്പോ തപസ് 3 തരം തപസ് കണ്ടു. ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. മനസ്സിലായോ? ഇത് മൂന്നും. ഫസ്റ്റത്തെ തപസ് ഏതാണ്? ശാരീരിക തപസ്. ശാരീരിക തപസ് എന്ന് വെച്ചാൽ എന്താണ്? ഹരേ കൃഷ്ണ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, മാതാപിതാക്കൾ, ഇങ്ങനെ ഉന്നതരായ വ്യക്തികളെ ആരാധിക്കുക. ദേഹശുദ്ധി, ബ്രഹ്മചര്യം, ദേഹശുദ്ധി, ലാളിത്യം, മാനസിക തപസ്. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാന് അല്ലെങ്കിൽ ആധ്യാത്മിക ആചാര്യന്മാര്, ഗുരുജനങ്ങള്, ഇവരൊക്കെ ആരാധിക്കുന്നത്. പിന്നെ ദേഹശുദ്ധി ഉണ്ടാവുന്നത്, ഇതൊക്കെ നമ്മൾ ഇതിൽ വരുന്നു? ശാരീരിക വരുന്നു അല്ലെ? അഹിംസ, ബ്രഹ്മചര്യം, ലാളിത്യം, ഇതൊക്കെ ശാരീരിക തപസ്. പിന്നെ അതിന്റെ രണ്ടാമത്തേത് ഏതാണ്? വാഗ്മയ തപസ്. വാഗ്മയ തപസ് എന്ന് പറയുമ്പോ എന്താണ് വന്നത്? വാഗ്മയ തപസ്സില് നമ്മൾ എന്ത് ചെയ്യാ? സത്യം പറയാ, പ്രയോജനകരമായിട്ടുള്ളതായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, ഹിതകരമായിട്ടുള്ള സംഭാഷണം, പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം ഏതിലാണ് വരുന്നത്? മാനസികമായിട്ടുള്ള
വാഗ്മ തപസ്സിൽ വരുന്നതാണ് അല്ലെ, വാഗ്മയമായ തപസ്സിൽ വരുന്നതാണ്. മൂന്നാമത്തതാണ് ഇത് മാനസികമായ തപസ്. മാനസിക തപസ്സില് സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി, ഇതൊക്കെ മാനസികമായ തപസ്സിൽ വരുന്നു. ക്ലിയർ ആയോ ഞാൻ ഈ പറഞ്ഞത്? ഹരേ കൃഷ്ണ. നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോ എനിക്ക് ഹരേ സംശയം കൃഷ്ണ, ഹരേ കൃഷ്ണ. ശരിയായി. മനസ്സിലായി. അപ്പൊ ഇപ്പൊ 3 തരം തപസ്സിനെ കുറിച്ച് പറഞ്ഞു. ഇനി ഇത് എങ്ങനെയാണ് സാത്വികവും രാജസികവും താമസികമാണെന്ന് പറയാണ്. ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർയുക്തേ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ അത് സാത്വികമായിട്ടെന്ന് പറയാം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ 3 തരം തപസ്സുകൾ അല്ലെ, ശാരീരികമായിട്ടുള്ളതും വാഗ്മയമായിട്ടുള്ളതും മാനസികമായിട്ടുള്ള തപസ്സുകള് വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടിയിട്ട് മാത്രം അനുഷ്ഠിച്ചു പോരാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? സാത്വികമായിട്ടുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഈ 3 തപസ്സുകൾ നമ്മൾ എന്താണ് ഭഗവാന് വേണ്ടി ചെയ്യുന്നു, ഭൗതിക നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ അതാണ് സാത്വികമായിട്ടുള്ളതെന്ന് പറയാനായിട്ട് സാധിക്കും. സത്കാരമാന പൂജാർത്ഥം തപോധംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്. അത് ക്ഷണികവും അനിശ്ചിതവുമാണ്. ഇനി ബഹുമതി കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആരാധന നേടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് നമ്മൾ ചെയ്യുന്ന തപസ് എന്താണ്? രാജസികമായിട്ടുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. നമുക്ക് ബഹുമതി കിട്ടാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരെ ആരാധന കിട്ടാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ നമ്മൾ ആരാധിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് നമ്മൾ ചെയ്യുന്ന തപസ്സാണ് എന്ത്? രാജസികമായിട്ടുള്ള തപസ്. അതെപ്പോഴും എങ്ങനെയാണ്? ക്ഷണികമായിരിക്കും, അനിശ്ചിതമായിരിക്കും. അപ്പൊ മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ആദരവ് അല്ലെങ്കിൽ സഹായം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതൊക്കെയാണ് എന്ത് പറയുന്നത്? അങ്ങനത്തെ തരത്തിലുള്ള തപസ്സുകളാണ് എന്ത്? രാജസികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞ, ഒരു പൂജാരി പൂജ ചെയ്യുന്ന ഒരാള് പൂജിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? കാലൊക്കെ കഴുകിക്കുക, മറ്റുള്ളവരിൽ നിന്ന് ധനം വാങ്ങുക, ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതെന്താണ്? അത് രാജസികമായിട്ടുള്ളതാണ്. കാരണം അവരുടെ ആ വിശ്വാസത്തെ മുതലെടുത്തുകൊണ്ട് നമ്മളുടെ പൂജാരിയുടെ കാല് കഴുകിക്കുക, അതല്ലെങ്കിൽ അവരിൽ നിന്ന് ധനം നേടുക, ഇതൊക്കെ രാജസികമായിട്ടുള്ള പ്രവർത്തികളാണ്. ഇതിന്റെ ഫലങ്ങൾ എങ്ങനെയായിരിക്കും? അത് ക്ഷണികമായിരിക്കും, അത് ശാശ്വതമായിട്ടുള്ളതായിരിക്കില്ല, അത് ഏത് സമയത്തും ഇല്ലാത്തതാണ് അല്ലെ, പോകാവുന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ള തപസ്സുകളെ നമുക്ക് എന്ത് പറയാം? രാജസികമായിട്ടുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ബഹുമതി നേടാൻ വേണ്ടിയിട്ട്, ആരാധനയും നേടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്നതാണ് രാജസികമായിട്ടുള്ള തപസ്സുകള്. ഇനി അടുത്തത് മൂഢഗ്രാഹേണാത്മനോ യത്പീഠയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം തത്താമാ സമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണത്തിലുള്ള തപസ്. അപ്പൊ മൂഢബുദ്ധി മൂലം നമ്മളെ ആ മൂഢത്തരം കൊണ്ട് സ്വയം പീഡനം അനുഭവിച്ച്, ഒന്നുകിൽ സ്വയം പീഡനം അനുഭവിക്കാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ചെയ്യപ്പെടുന്ന തപസ് എന്താണ്? തമോ ഗുണ പ്രധാനത്തിലുള്ള തപസ്, തമോ ഗുണ താമസികമായിട്ടുള്ള തപസ് എന്ന് പറയാം. അതായത് മൂഢബുദ്ധി മൂലം നമ്മൾ എന്താ ചെയ്യുന്നത്? സ്വയം പീഡനം അനുഭവിക്കാണ്. അതേപോലെ പിന്നെ വേറെന്താ ചെയ്യണത്? മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തില് നമ്മൾ തപസ് ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാ? തമോ ഗുണ പ്രധാനത്തിലുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. ഹിരണ്യകശിപു ഉണ്ടല്ലോ, ഹിരണ്യകശിപുവൊക്കെ എങ്ങനെയാണ് ആ തപസ് ചെയ്ത് വരം നേടിയിട്ടുണ്ടായിരുന്നു അല്ലെ? എന്നെ ഭൂമിയിൽ വെച്ച് കൊല്ലാൻ പാടില്ല, അറിയില്ലേ? അതുകൊണ്ടല്ലേ നരസിംഹാവതാരമായിട്ട് ഭഗവാൻ അവതരിച്ചത്. കാരണം ഭൂമിയിൽ വെച്ച് പാടില്ല, പിന്നെ മറ്റുള്ള ലോകങ്ങൾ വെച്ച് പാടില്ല, ഈ പകല് പാടില്ല, രാത്രി പാടില്ല, അങ്ങനെ കുറെ കണ്ടീഷൻ വെച്ചില്ല. തപസ് ചെയ്ത് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ട് കുറെ വരങ്ങള് അതിനനുസരിച്ച് നേടി. അപ്പോ അങ്ങനെ അതെന്തിനാണ്? മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, അവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള വരങ്ങളൊക്കെ നേടുന്നത്. അങ്ങനെ ബ്രഹ്മാവിൽ നിന്ന് ആ വരം നേടി. പക്ഷെ എന്നിട്ട് ഭഗവാൻ എവിടെ വെച്ചിട്ടാണ് ഹിരണ്യകശിപിനെ വധിച്ചത്? അറിയാവോ? മടിയിൽ ഇരുത്തിട്ട് അല്ലെ? പടിയിൽ ഇരുന്നിട്ട് മടിയിൽ വെച്ചിട്ട് അല്ലെ?
അങ്ങനെയാണ്. അതായത് അപ്പൊ എന്താ പറയണത്, മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ, മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള തപസ്സുകൾ ചെയ്യുന്നത്. അപ്പൊ അത് ഏത് തരത്തിലുള്ള തപസ്സാണ്? തമോ ഗുണത്തിലുള്ള തപസ്സാണ് നമുക്ക് പറയാം. അപ്പൊ ഇത്തരത്തിലുള്ള തപസ് തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ 3 ഇല്ലേ നമ്മള്. അപ്പൊ ഈ തപസ്സുകളെ കുറിച്ച് അപ്പൊ ഫസ്റ്റ് പറഞ്ഞത് നമ്മള് സാത്വികമായിട്ടുള്ള, അപ്പൊ 3 തപസ് പറഞ്ഞു നമ്മള്. വാഗ്മയ തപസ്, ശാരീരിക തപസ്, പിന്നെ വേറെ ഒരെണ്ണം കൂടി പറഞ്ഞല്ലോ, ശാരീരികം, വാഗ്മയം, രാജസ്, മാനസികം അല്ലെ. 3 മാനസികം പറഞ്ഞു. അതിനുശേഷം നമ്മള് ഇതിനെ നമ്മൾ എന്ത് പറഞ്ഞു? ഫസ്റ്റത്തെ സാത്വികമായിട്ടുള്ള തപസ് എങ്ങനെയാണെന്ന് പറഞ്ഞു. ഈ ശാരീരികമായിട്ടുള്ളതും മാനസികമായിട്ടുള്ളതും വാഗ്മയമായിട്ടുള്ള തപസ് എങ്ങനെ ചെയ്താലാണെന്ന് പറഞ്ഞത്? എങ്ങനെ ചെയ്യണം? ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാം. ഫലം ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി ചെയ്തു പോന്നു കഴിഞ്ഞാൽ അതെന്താണ്? സാത്വികമായിട്ടുള്ളതാണെന്ന് പറഞ്ഞു. ഈ രാജസികമായിട്ടുള്ള തപസ് എങ്ങനെയാണ്? ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് രാജസികമായിട്ടുള്ള തപസ് എന്ന് പറഞ്ഞു അല്ലെ. അത് ക്ഷണികമായിരിക്കും, അതേപോലെ തന്നെ അനിശ്ചിതവുമാണെന്ന് പറഞ്ഞു. പിന്നെ 3ാമത്തത് താമസികമായിട്ടുള്ള തപസ്. അതെങ്ങനെയാണ്? സ്വയം പീഡനം അനുഭവിക്കാൻ, പിന്നെ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ, നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യപ്പെടുന്ന തപസ്സാണ് എന്ത്? തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറഞ്ഞു. അപ്പൊ 3 തരം തപസ്സിനെ കുറിച്ച് പറഞ്ഞു. ഭക്ഷണത്തെ കുറിച്ച് കണ്ടു നമ്മള്, പിന്നെ എന്തിനാ കണ്ടത്? നമ്മൾ യജ്ഞങ്ങളെ കുറിച്ച് കണ്ടു, അപ്പൊ തപസ്സുകളെ കുറിച്ച് കണ്ടു അല്ലെ. ഇനി ദാനത്തെ കുറിച്ച് പറയാണ്. ദാതാവ്യമിതി യത്ഥാനം ദദാവ്യമിതി യത്ഥാനം തീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തഥാനം സാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ഛ കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനം സാത്വികമായിട്ടുള്ള ദാനം. അപ്പൊ എങ്ങനെയാണ്? കർത്തവ്യ ബോധത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക്. 2 കാര്യം എടുത്ത് പറയുന്നുണ്ട്. വേണ്ടുന്ന കാലത്തായിരിക്കണം, അർഹിക്കുന്ന വ്യക്തിക്കായിരിക്കണം അത് കൊടുക്കേണ്ടത്. അങ്ങനെയുള്ള ദാനമാണ് എന്ത്? സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. അപ്പൊ സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മള് എന്ന ബോധത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്കായിരിക്കും. നമ്മളടുത്ത് ആര് വന്ന് ദാനം ചോദിച്ചാലും നമ്മൾ കൊടുക്കാൻ പാടില്ല. പക്ഷെ അത് എങ്ങനെയായിരിക്കണം? അർഹിക്കുന്ന വ്യക്തിക്കായിരിക്കണം ആ ദാനം കൊടുക്കേണ്ടത്. ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്തായിരിക്കണം കൊടുക്കേണ്ടത്. അതായത് വിവേകപൂർവമല്ലാതെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ദാനം കൊടുക്കാനായിട്ട് പാടില്ല. പുണ്യസ്ഥലങ്ങളിൽ വെച്ച്, അല്ലെങ്കിൽ അമ്പലങ്ങളില്, പുണ്യസ്ഥലങ്ങൾ വെച്ച് അമ്പലങ്ങളിലൊക്കെ വെച്ചിട്ട് സൂര്യചന്ദ്രഗ്രഹണ മുഹൂർത്തങ്ങളില്, മാസാന്ത്യത്തില് ഒരു വിശിഷ്ട ബ്രാഹ്മണന് അല്ലെങ്കിൽ ഒരു വൈഷ്ണവന് നമുക്ക് എന്ത് ചെയ്യാം? അതായത് ഭക്തന് ഒക്കെ നമുക്ക് ദാനം ചെയ്യാം. ആ ദാനമൊക്കെ വളരെ സാത്വികമായിട്ടുള്ള ദാനങ്ങളാണ്. പക്ഷെ ദാനം ചെയ്യുമ്പോൾ നമ്മൾ എന്ത് പാടില്ല? പ്രതിഫലം ആഗ്രഹിക്കാനായിട്ട് പാടില്ല. പിന്നെ നമ്മളിപ്പോ പാവങ്ങൾക്കൊക്കെ ഭയങ്കര അനുകമ്പ കൊണ്ടിട്ട് നമ്മൾ അവർക്കൊക്കെ ദാനം കൊടുക്കും. അത് ചിലപ്പോ അർഹതയില്ലാത്തവർക്കും ചെന്ന് ചേരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ദാനം ചെയ്യാനായിട്ട്, നമുക്ക് അവരെ കാണുമ്പോൾ നമുക്ക് അവരോട് സഹതാപം തോന്നി നമുക്ക് ഇപ്പൊ ദരിദ്രരായ വ്യക്തികളാണെന്നൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ ദാനം കൊടുക്കാം. പക്ഷെ ആ ദാനം അവർക്ക് അർഹതയില്ലെങ്കിൽ നമ്മൾ എന്തിനാണ് ദാനം കൊടുക്കുന്നത്? എന്തിനാണ് നമ്മൾ ദാനം കൊടുക്കുന്നത്? നമ്മൾ എന്തിനാ ദാനം കൊടുക്കുന്നത്? ഹരേ കൃഷ്ണ. സഹായിക്കാൻ, അവരെ സഹായിക്കാൻ വേണ്ടി മാത്രമാണോ നമ്മൾ ദാനം ചെയ്യുന്നത്? നമ്മളിലുള്ള കഷ്ടതകൾ നീക്കാൻ. അതായത് നമ്മളിലെ കഷ്ടത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു, വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മള് പറഞ്ഞില്ലേ, അവിടെ എന്ത് ചെയ്യാന്ന് പറഞ്ഞു? നമ്മള് ദാനം കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടില്ലേ നമ്മള്? അതായത് ശാസ്ത്രവിധി പ്രകാരം നമുക്ക് ദാനങ്ങൾ ചെയ്യാം. എന്തിനാണ് നമ്മൾ ഇതൊക്കെ ചെയ്യണത്? നമ്മൾ പറഞ്ഞു, നമ്മളെ ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. നമുക്ക് ആത്മീയമായ പുരോഗതി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമുക്ക് പരിപൂർണതയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ദാനങ്ങൾ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഈ ചെയ്യുന്ന ദാനം സാത്വികമായാലാണ് നമുക്ക് ആത്മീയ പുരോഗതി ഉണ്ടാകുന്നത്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് തോന്നാണ്, ഒരു വ്യക്തി നമ്മളെ അടുത്ത് വന്നിട്ട് പറയാണ്, 2-3 ദിവസമായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് വിശന്നിട്ട് പാടില്ല, എനിക്ക് കുറച്ച് പൈസ തായോ, എനിക്ക് ഭക്ഷണം കഴിക്കാനാണെന്ന് പറഞ്ഞാൽ നമ്മൾ അവർക്ക് പൈസ കൊടുത്തു. കാരണം നമുക്ക് എന്ത് തോന്നി? കാരണം അപ്പൊ പറയുന്നത് കേട്ടപ്പോ നമുക്ക് തോന്നി ഭക്ഷണം കഴിക്കാനല്ലേ, ഭക്ഷണം കിട്ടാണ്ടല്ലേ എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് നമ്മൾ അവർക്ക് പൈസ കൊടുത്തു. അയാള് നേരെ പോയിട്ട് കള്ള് മേടിച്ചു കുടിക്കാന്ന് വിചാരിക്കും.
നമ്മളോട് എന്താ ചിന്തിച്ചത്? ഭക്ഷണം മേടിക്കാനാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പൈസ കൊടുത്തു. അതുവരെ നമ്മൾ എന്താ ചെയ്തത്? കാരണം ആ വ്യക്തിക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് പൈസ കൊടുത്തത്. അത് നമുക്ക് സ്വാത്വികമായിട്ട് നമുക്ക് ചിന്തിക്കാം. പക്ഷെ അയാൾ അത് എന്താ ചെയ്തത്? കള്ളു കുടിക്കാനാണ് ആ പൈസ ഉപയോഗിച്ചത്. അപ്പൊ നമ്മൾ കൊടുത്ത ദാനം എന്തായിട്ട് മാറി? സാത്വികമാവോ അതപ്പോ? ഹരേ കൃഷ്ണ. അതുകൊണ്ടാണ് നമ്മളോട് എന്ത് പറഞ്ഞു? നമ്മൾ അറിയാതെയാണെന്നുള്ളൊരു സബ്ജക്റ്റ് അവിടെ വരുന്നില്ല. കാരണം നമ്മൾ പറഞ്ഞു വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്കാണ് അത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു, അല്ലെ? അപ്പൊ നമ്മൾ അറിയാതെയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ആ ചെയ്ത ദാനം സ്വാത്വികമല്ലാണ്ടായി. കാരണം ആ വ്യക്തി ആ കള്ളു കുടിക്കുമ്പോ ആ വ്യക്തി മാത്രമല്ല നശിക്കുന്നത്, ആ വ്യക്തിയുടെ ഒരു കുടുംബത്തിന് ബുദ്ധിമുട്ട് വരണം. അപ്പൊ അവരൊക്കെ നശിക്കണം. അതിനാര് കാരണമായിട്ട് മാറി? നമ്മൾ അതിന് കാരണമായിട്ട് മാറി. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ അതിനൊരു കാരണമായിട്ട്, നമ്മൾ എല്ലാ പ്രവർത്തികളും അറിഞ്ഞുകൊണ്ടല്ലല്ലോ ചെയ്യുന്നത്, പലതും നമ്മൾ അറിയാതെയാണ് സംഭവിക്കുന്നത്. അപ്പൊ എന്തായി മാറി? നമ്മൾ ആ കൊടുത്ത ദാനം സ്വാത്വികത്തിൽ നിന്ന് ഏത് ദാനമായിട്ട് മാറും? അത് തമോ ഗുണത്തിലുള്ള ദാനമായിട്ട് മാറും. നമ്മൾ അറിയാണ്ട് ചെയ്താൽ ആ ദാനത്തിന്റെ എന്ത് മാറി? സ്ഥിതി മാറി. അത് സാത്വികത്തിൽ നിന്നുള്ളത് എന്തിലേക്ക് മാറും? തമോ ഗുണത്തിലേക്ക് മാറും, അല്ലെ? അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദാനം കൊടുക്കുമ്പോൾ, ഇപ്പൊ അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുത്തു എന്ന് വിചാരിക്കും, കാരണം അവരാ ഭക്ഷണം കഴിക്കും. പക്ഷെ പൈസ നമ്മൾ കൊടുത്തിട്ട് നമുക്കറിയില്ല അവർ എന്ത് ചെയ്യണു എന്നുള്ളത്. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? നമ്മൾ പൈസയാണ് കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരത് എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ അവര് വിശക്കണമെന്ന് പറഞ്ഞ് നമ്മൾ അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുക. ഇപ്പൊ ഇടാനായിട്ട് ഡ്രസ്സ് ഇല്ല എന്ന് പറഞ്ഞെങ്കിൽ നമുക്കൊരു ഡ്രസ്സ് മേടിച്ചു കൊടുക്കുക. അത് നമ്മൾ ചെയ്യുന്നത് ചിലപ്പോൾ സാത്വികമായിട്ടുള്ള ദാനമായിട്ട് മാറാം. പക്ഷെ അല്ലാതെ നമ്മൾ പൈസ കൊടുത്താൽ എന്താ സംഭവിക്കുന്നത്? അവിടെ ആ പൈസ കൊണ്ട് അവരെന്താ ചെയ്യണമെന്നുള്ളത് നമുക്കറിയില്ല. അവര് ചെയ്യുന്നത് ഈ ശാസ്ത്രത്തിൽ പറയാത്ത എന്തെങ്കിലും കാര്യത്തിനാണ് അത് ഉപയോഗിക്കുന്നതെങ്കിൽ അതിന്റെ ഒരു ഫലം നമുക്കും കൂടി അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ ആ ദാനത്തിന്റെ സ്ഥിതി മാറിപ്പോണത്. നമ്മൾ സാത്വികത്തിൽ നിന്നുള്ളത് കൊണ്ട് മാറിപ്പോകും. അപ്പൊ നമ്മൾ ചെയ്യുന്ന ദാനം എങ്ങനെയായിരിക്കണം? കർത്തവ്യബോധത്തോടെ ആയിരിക്കണം, പ്രതിഫലം ആഗ്രഹിക്കാതെ ആയിരിക്കണം, ഉചിതമായ സ്ഥലത്ത് വെച്ചിട്ടായിരിക്കണം, വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്കായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത് ദാനം. അങ്ങനെ ചെയ്യുന്ന ദാനമാണ് എന്ത്? സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. മനസ്സിലായ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. മനസ്സിലായി. ഇപ്പൊ ഇവിടെ നന്ദമഹാരാജാവ് അല്ലെ, ഭഗവാൻ കൃഷ്ണൻ ജനിച്ച സമയത്ത് രാജാവ് എന്ത് ചെയ്തു? എല്ലാവർക്കും ഇങ്ങനെ ആ സന്തോഷം കൊണ്ട് ദാനം കൊടുത്തു. അത് സാത്വികമായിട്ടുള്ള ദാനങ്ങളാണ്. ഇനി യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദേശ്യ വാ പുനഃ തീയതേ ച പരിക്ലിഷ്ടം തഥാനം രാജസംസ്കൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസികമാണ്. അപ്പൊ ഇനി അടുത്തത് എന്താ പറയുന്നത്? ഫലം ഉദ്ദേശിച്ചുകൊണ്ട്, ഫലം ആഗ്രഹിച്ചുകൊണ്ട്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനം എന്താണ്? രാജസികമായിട്ടുള്ള ദാനം. അപ്പൊ നമ്മള് ഈ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യാണ്, അതിൽ നിന്ന് പ്രത്യുപകാരം പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് പൂർണ്ണമായിട്ട് സമ്മതം ഇല്ല ചെയ്യാനായിട്ട്. മറ്റുള്ളവർ പറയുമ്പോൾ നമ്മൾ വലിയ ആളാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ദാനമാണത്. അതെന്തൊരു തരത്തിലുള്ള ദാനാണ്? രാജസികമായിട്ടുള്ള ദാനമാണ്. ഇപ്പൊ സ്വർഗത്തിലൊക്കെ പോവാനായിട്ട് അല്ലെങ്കിൽ ഉന്നതമായിട്ടുള്ള ലോകങ്ങളിലേക്ക് പോകാൻ മനസ്സില്ല മനസ്സോടെയാണ് നമ്മൾ അത് ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടണ്ടായിട്ടാവണം എന്നില്ല, മറ്റുള്ളവർ പറയുന്നത് അനുസരിച്ച് പ്രവർത്തിക്കുന്നതായിരിക്കും നമ്മള്. അങ്ങനെ നമ്മൾ ചെയ്യപ്പെടുന്ന ദാനങ്ങൾ എന്താണ്? രാജസികമായിട്ടുള്ള ദാനം. ഇപ്പൊ ഇവിടെ കണ്ടില്ല, അയാള് ഫോട്ടോ എടുക്കാണ്. അതെന്താണ്? മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ദാനങ്ങൾ ചെയ്യുന്നത്. അത് ഏത് തരത്തിലുള്ള ദാനമാണ്? രാജസികമായിട്ടുള്ള ദാനമാണ്. ഫലം ഉദ്ദേശിച്ചുകൊണ്ട്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട്, പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനമാണ് രാജസികമായിട്ടുള്ള ദാനമെന്ന് പറയുന്നത്. അദേശകാലയത്താനമപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതമവജ്ഞാതം തത്താമസാമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞ കൂടാതെയോ നൽകപ്പെടുന്നതും താമസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. അതായത് ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായ വ്യക്തികൾക്ക് നൽകപ്പെടുന്ന ദാനം, പിന്നെ അർഹരായ വ്യക്തികൾക്ക് ആദരം കൂടാതെ അവജ്ഞയോടുകൂടി നൽകപ്പെടുന്ന ദാനം എന്താണ്? താമസികമായിട്ടുള്ള യാചന. അപ്പൊ രണ്ട് തരത്തിൽ പറഞ്ഞു നമ്മളിവിടെ. ഒന്ന്, ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായ വ്യക്തികൾക്ക് നൽകപ്പെടുന്നത്, അർഹതയില്ലാത്ത വ്യക്തികൾക്ക് നൽകുന്ന ദാനം ഒന്നാമത്തെ. രണ്ടാമത്തെ കാറ്റഗറി
അർഹരായ വ്യക്തികൾക്ക് ആദരം കൂടാതെ അവജ്ഞയോടെ നൽകപ്പെടുന്ന ദാനം എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. അപ്പൊ ഇവിടെ ലഹരി പാനത്തിന്, ചൂതുകളിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ തമോ ഗുണത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും രീതിയിൽ ദാനം കൊടുക്കുക. ഇത് അവരത് ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത്, നമ്മൾ അറിഞ്ഞില്ലെങ്കിലും നമ്മൾ അറിയാതെ എന്ത് ചെയ്തു? ആ ലഹരി പേടിക്കാനായിട്ടാണ് അവർക്ക് പൈസ കൊടുത്തത്. അപ്പൊ ആ ദാനം എന്തായിട്ട് മാറി? നമ്മളെ ഉദ്ദേശം സാത്വികമായിട്ടുള്ള ദാനമായിരുന്നു, പക്ഷെ അത് എന്തിലേക്ക് മാറിപ്പോയത്? തമോ ഗുണത്തിലുള്ള ദാനത്തിലേക്ക്, താമസികമായിട്ടുള്ള ദാനത്തിലേക്ക് മാറിപ്പോയി. അപ്പൊ അത് പാപത്തിന് നമ്മൾ പ്രേരിപ്പിക്കുകയാണ്, പാപകർമ്മത്തിന് നമ്മൾ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ദാനം എന്താണ്? താമസികമായിട്ടുള്ള ദാനം എന്ന് പറയാം. പിന്നെ ദാനം നമ്മൾ കൊടുക്കേണ്ടത് ആർക്കാണ്? നമ്മൾ പറഞ്ഞു, ബ്രാഹ്മണന്മാർക്ക്, ഭക്തന്മാർക്ക്, വൈഷ്ണവർക്ക്, അവർക്കൊക്കെ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് നമ്മൾ പറഞ്ഞു അല്ലെ, ദാനം കൊടുക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ ആദരിക്കാതെ, ആദരം കൂടാതെ, അല്ലെങ്കിൽ അവർക്ക് അവജ്ഞയോട് കൂടിയാണ് അവർക്ക് ദാനം കൊടുക്കുന്നെങ്കിൽ, അപ്പൊ ദാനം കൊടുക്കാനായിട്ട് അർഹതയുള്ള വ്യക്തികൾ ആരൊക്കെയാണ്? ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ബ്രാഹ്മണന്മാര്, അതല്ലെങ്കിൽ ഭക്തന്മാര്, അല്ലെങ്കിൽ വൈഷ്ണവര്, അങ്ങനെയുള്ള വ്യക്തികൾക്കൊക്കെ നമുക്ക് ദാനം കൊടുക്കാം. പക്ഷെ നമ്മൾ അവർക്ക് കൊടുക്കുന്ന ദാനം അവരെ ഒരു ആദരവില്ലാതെ, അല്ലെങ്കിൽ അവജ്ഞയോട് കൂടിയാണ് അവർക്ക് ദാനം കൊടുക്കണമെങ്കിൽ അത്തരത്തിലുള്ള ദാനം എന്തായിട്ട് മാറാണ്? അത് താമസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. അപ്പൊ 3 ദാനത്തെ കുറിച്ചും പറഞ്ഞു. 3 രീതിയില്. സാത്വികമായിട്ടുള്ള ദാനം എങ്ങനെയാണ്? കർത്തവ്യബോധത്തോടെ ഫലം ആഗ്രഹിക്കാതെ, പ്രതിഫലേച്ഛ ഇല്ലാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്നതാണ് എന്ത്? സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. പിന്നെ രാജസികമായിട്ടുള്ളത് പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട്, ഫലം ഉദ്ദേശിച്ചുകൊണ്ട്, പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യുന്നതാണ് എന്ത്? രാജസികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. ഇനി താമസികമായിട്ടുള്ള ദാനം എങ്ങനെയാണ്? ഉചിതമല്ലാത്ത കാലത്ത്, അവിശുദ്ധമായ സ്ഥലത്ത്, അർഹതയില്ലാത്ത വ്യക്തികൾക്ക് നൽകപ്പെടുന്ന ദാനം. പിന്നെ അർഹതയുള്ള വ്യക്തികൾക്ക് ആദരം കൂടാതെ അവജ്ഞയോടെ ചെയ്യപ്പെടുന്ന ദാനം എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. അപ്പൊ ക്ലിയർ ആയോ അത്? ഹരേ കൃഷ്ണ. 4 കാര്യങ്ങൾ പറഞ്ഞു. ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു, പിന്നെന്താണ്? തപസ്സിനെ കുറിച്ച് പറഞ്ഞു, ദാനത്തെ കുറിച്ച് പറഞ്ഞു, യജ്ഞങ്ങളെ കുറിച്ച് പറഞ്ഞു അല്ലെ. 4 കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇത് 4 മനസ്സിലായോ എല്ലാവർക്കും? മനസ്സിലായി. ഹരേ കൃഷ്ണ. ഇനി അടുത്തത് എന്താ പറയണത്? ഇപ്പൊ മാതാജി ചോദിച്ച പോലെ നമ്മൾ അറിയാതെയല്ല നമ്മൾ ഇങ്ങനത്തെ ദാനം കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ അറിയാതെ ചെയ്യുന്ന തെറ്റിന് നമ്മളെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരാണ് അല്ലെ. അപ്പൊ അതിനുള്ള വഴിയാണ് നമുക്ക് ഇനി പറയുന്നത്. എന്താ പറയണത്? സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം, തത്, സത് എന്നിവ. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടുപോന്നു. അപ്പൊ സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ പരമമായ നിരപേക്ഷ തത്വത്തെ, അതായത് ഭഗവാനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം, തത്, സത് എന്ന് പറയുന്നത്. അപ്പൊ ഓം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ നാമത്തിന് തുല്യമാണ് അല്ലെ ഓം എന്ന് പറയുന്നത്. ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ ഭഗവാന്റെ നാമത്തിന് തുല്യാണ് എന്ത്? ഓം എന്ന് പറയുന്നത്. തത് എന്ന് പറഞ്ഞാല് അത് അതീന്ദ്രിയമായിട്ടുള്ളതിനാണ് നമ്മൾ എന്ത് പറയണത്? തത് എന്ന് പറയുന്നത് അതീന്ദ്രിയമായിട്ടുള്ളത്. സത്ത് എന്ന് പറഞ്ഞതോ ശാശ്വതമായിട്ടുള്ളത്. അപ്പൊ ഓം തത് സത്ത് എന്ന് പറഞ്ഞാല് ഭഗവാനെയാണ് അപ്പൊ അത് സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഈ പ്രവർത്തികളെല്ലാം, നമ്മൾ ഈ പറയുന്ന ദാനം കൊടുക്കുന്നതും, പിന്നെ അതേപോലെ തന്നെ യജ്ഞങ്ങൾ ചെയ്യുന്നതും, തപസ്സുകൾ ചെയ്യുന്നതും എല്ലാതും നമ്മൾ എന്താണ്? ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? അപ്പൊ അതില് അറിയാതെ പോലും എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ അതെന്താണ്? അത് ഭഗവാന് സമർപ്പിക്കുന്നതോടുകൂടി അത് ഇല്ലാതാകാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ എന്ത് പറയണം? ഓം തത്സത് എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഓം തത്സത് എന്ന് ഉരുവിട്ടുകൊണ്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആ ചെയ്യുമ്പോ നമ്മൾ പറഞ്ഞതില് നമ്മൾ അറിയാതെ ആ ഒരു വ്യക്തിക്ക് നമ്മൾ ദാനം കൊടുത്തു, പക്ഷെ ആ ദാനം എന്തായിട്ട് മാറാണ്? നമ്മൾ സാത്വികമാണെന്ന് ചിന്തിച്ചു ചെയ്ത ദാനം അത് തമോ ഗുണത്തിലേക്ക് മാറി, താമസികമായിട്ട് മാറി. പക്ഷെ നേരെ മറിച്ച് നമ്മൾ അത് കൊടുക്കുമ്പോ ഓം തത്സത് എന്ന് പറഞ്ഞിട്ട് നമ്മളത് ഭഗവാന് സമർപ്പിച്ചിട്ടാണ് അത് കൊടുക്കുന്നതെങ്കിൽ അയാൾ അവിടെ എന്ത് ചെയ്താലും പിന്നെ അതെന്ത് വരുന്നില്ല? അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. ഭഗവാന് സമർപ്പിക്കുന്നതോടുകൂടി അത് ഇല്ലാതാകാണ് ചെയ്യുന്നത്.
അപ്പൊ ഈ യജ്ഞം ചെയ്യുമ്പോഴും ദാനങ്ങൾ ചെയ്യുമ്പോഴും തപസ്സുകൾ ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഓം തത്സത് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇത് ചേർത്തുകൊണ്ടായിരിക്കണം നമ്മൾ പറയേണ്ടത്. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് എന്താണ്, നമുക്കതിൽ ആ ചെയ്യുന്നതിലോ നമ്മൾ ആ ചെയ്തതിലോ തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് ഭഗവാന് സമർപ്പിക്കുന്നതോട് കൂടിയിട്ട് അത് ഇല്ലാതാകാണ് ചെയ്യുന്നത്. മനസ്സിലായത്? അപ്പൊ ഓം തത്സത് എന്ന് പറയുന്നത് പരമപുരുഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും, ദാനം ചെയ്യുമ്പോഴും, യജ്ഞം ചെയ്യുമ്പോഴും, തപസ്സുകൾ ചെയ്യുമ്പോഴും നമ്മൾ ഈ 3 വാക്കുകള് സമർപ്പിച്ച് അനുഷ്ഠിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്കറിയാം കൃഷ്ണാവബോധത്തോടു കൂടിയാണ് നമ്മൾ അപ്പൊ അത് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കൃഷ്ണാവബോധത്തോടു കൂടി ചെയ്യുമ്പോൾ അതിലുള്ള തെറ്റുകള് ഇല്ലാതാകാണ് ചെയ്യുന്നത്. ഭഗവാനിലെ നമുക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. അതായത് ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. ക്ലിയർ ആയത്? അടുത്തത്, അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കാനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന എല്ലാവരും ആ വൈദിക നിയന്ത്രണം അനുസരിച്ച് അതീന്ദ്രിയവാദികള് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി അതീന്ദ്രിയവാദികൾ എന്താ ചെയ്യുന്നത്? പരമപുരുഷനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും, എല്ലാ വാക്കോട് കൂടിയിട്ടാണ് എല്ലാതും ആരംഭിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് എല്ലാവരും എന്താ ചെയ്യണത്? ഓം തത്സത് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും അതീന്ദ്രിയവാദികള് പരമപുരുഷനെ പ്രാപിക്കുന്നതിനായിട്ട് ഓം എന്ന വാക്കോട് കൂടിയിട്ടാണ് എല്ലാതും ആരംഭിക്കുന്നത്. മാതാജി, ഓം എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്തായിരുന്നു പറഞ്ഞിരുന്നത്? ഓം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാമത്തിന് തുല്യം തന്നെ, ഭഗവാൻ തന്നെയാണ് അപ്പൊ അത് ഓം. ഭഗവാന്റെ നാമം തമ്മിൽ വ്യത്യാസമില്ലല്ലോ. അടുത്തത് ഓം എന്ന് കൂടി പറയുന്നു. പിന്നെ അടുത്തത് എന്താ പറയണത്? തദിത്യാനഭിസന്ധായ ഫലം യജ്ഞാതവാ ക്രിയഃ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തെ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ എല്ലാ തരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സുകളും ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. ഇപ്പൊ നമ്മൾ ആ പറഞ്ഞ തന്നെ നമ്മള് എല്ലാ പ്രവർത്തികളും ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ പോലെ ഓം തത്സത് ഒന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തികളുടെ ഫലം നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. നമ്മളുടെ ലക്ഷ്യം എന്താണ്? ഈ ഭൗതിക ബന്ധത്തിൽ നിന്നുള്ള മോചനാണ്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം, പുണ്യഫലാണെങ്കിൽ പുണ്യം അനുഭവിക്കണം, പാപമാണെങ്കിൽ പാപഫലം അനുഭവിക്കണം. അതിനു വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ ഈ ഭൗതിക ലോകത്തില് നമ്മൾ ജന്മം എടുക്കേണ്ടതായിട്ട് വരും അല്ലെ? പുണ്യങ്ങൾ മുഴുവൻ അനുഭവിച്ച് തീർന്നതിന് ശേഷം ക്ഷീണേ പുണ്യം അർദ്ധ്യലോകം വിശന്തി, നമ്മള് ആ പുണ്യങ്ങൾ മുഴുവൻ അനുഭവിച്ച് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ യജ്ഞങ്ങൾ ചെയ്താലും ദാനം ചെയ്താലും തപസ്സുകൾ ചെയ്താലും നമ്മള് തത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം നമ്മൾ അത് ചെയ്യാനായിട്ട്. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് അപ്പൊ ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. കാരണം നമ്മുടെ ലക്ഷ്യം എന്താണ്? നമ്മള് എവിടേക്ക് മാറണം? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാന്നുള്ളതാണ്. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് നമുക്ക് വരുന്നില്ല. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത് എന്ന് പറയാം. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പൊ എന്താ പറഞ്ഞത്? നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. നിരപേക്ഷ തത്വം എന്ന് പറയുന്നത് ആരെയാണ് ഉദ്ദേശിക്കുന്നത്? നിരപേക്ഷ തത്വം എന്ന് പറഞ്ഞാൽ ഭഗവാനെ തന്നെയാണ് അല്ലെ? നിരപേക്ഷ തത്വം എന്ന് പറയുന്നത് ഭഗവാനെ തന്നെ. അപ്പൊ എല്ലാത്തിന്റെയും ലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്. എല്ലാത്തിന്റെയും ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന എല്ലാത്തിന്റെ നമ്മളെ ലക്ഷ്യം ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നതാണ്. ഈ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയാം. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യുന്നതാണല്ലോ. അപ്പൊ നമ്മള് എല്ലാ സമയത്തും നമ്മൾ എന്ത് ചെയ്യണം? സത് ഓം തത്സത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ സമർപ്പിക്കുന്നത്. അതായത് നമ്മള്
പൂണൂല് ധരിക്കുന്ന സമയത്ത്, ദീക്ഷാ സമയത്ത്, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് ഓം തത്സത്ത് എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് ആണ് നമ്മൾ ചെയ്യണത്. കാരണം പരമപുരുഷനെ ലക്ഷ്യമാക്കിയുള്ള ഏത് യജ്ഞത്തിലും നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്. നമ്മളെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക, ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഓം തത്സത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അതായത് വിധിവിഹിത കർമ്മങ്ങൾ, നമ്മൾ പറയുന്ന ഷോഡശ സംസ്കാരങ്ങളുണ്ട് അല്ലെ, ഗർഭാധാനം മുതൽ മരണം വരെയുള്ള ഷോഡശ സംസ്കാരങ്ങളുണ്ട്. ഇത് എല്ലാത്തിലും നമ്മൾ എന്ത് ബാധിക്കും? നമ്മൾ ചെയ്യണം, ഈ പറഞ്ഞ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഓരോ പ്രവർത്തികളും നമ്മൾ ചെയ്യേണ്ടത്. അശ്രദ്ധയാ ഹുതം ദത്തം തപസ്തപ്തം കൃതം ചെയ്യത് അസാദിത്യുച്യതേ പാർത്ഥന ച തത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്നറിയപ്പെടുന്നു. അപ്പൊ ഇത്രയും നേരം നമ്മൾ എന്താ പറയാണ്? നമ്മൾ ഈ ചെയ്യുന്നതെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ വിശ്വാസത്തോടെ ചെയ്യണം. ഓം തത്സത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് ചെയ്യാൻ പറഞ്ഞു. നേരെ മറിച്ച് ഭഗവാനിൽ വിശ്വാസമില്ലാതെ പിന്നെ ചെയ്യപ്പെടുന്ന യജ്ഞമായിക്കോട്ടെ, ദാനമായിക്കോട്ടെ, തപസ്സായിക്കോട്ടെ, അതെന്താണ്? അസത് ആയി മാറി. അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പോ ഭഗവാനിൽ വിശ്വാസമില്ലാതെ നമ്മള് ചെയ്യപ്പെടുന്ന ദാനമാവാം, യജ്ഞങ്ങളാവാം, തപസ്സുകളാവാം, ഇതൊക്കെ അസത് എന്നാണ് പറയപ്പെടുന്നത്. ക്ഷണികങ്ങളായിട്ടുള്ള ഇത്തരം കർമ്മങ്ങള് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും എവിടെ ചെയ്താലും അതെന്താണ്? അത് നിഷ്പ്രയോജനങ്ങളാണ്. കാരണം ഭഗവാനിൽ വിശ്വാസം ഇല്ലാണ്ട് നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്തിട്ടും ഒരു കാര്യമില്ല. അപ്പൊ അതൊക്കെ ഒരു ഫലവും ഇല്ലാതിരിക്കുകയാണ് ചെയ്യുന്നത്. ആ ചെയ്യുന്ന പ്രവൃത്തിക്ക് യാതൊരു ഫലവും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം അല്ലെ? സമയമായില്ലേ കുറച്ചധികം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം 1 ഭഗവാനോട് അർജുനൻ ചോദിക്കുന്ന ചോദ്യം എന്തായിരുന്നു? ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സ്ഥിതി എന്തായിരിക്കും അല്ലെ? അതായത് ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ ഈ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവരുടെ സ്ഥിതി എന്തായിരിക്കും എന്നാണ് അർജുനൻ ചോദിക്കുന്നത് അല്ലെ. ശ്രദ്ധ എന്നാൽ എന്താ അർത്ഥാക്കണത്? വിശ്വാസം. വിശ്വാസം. ശ്രദ്ധ എന്ന് പറഞ്ഞാല് വിശ്വാസം. ശ്ലോകം 4 എന്തിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്? 4ാമത്തെ ശ്ലോകത്തില് സാത്വികരായിട്ടുള്ളവര് ആരാധിക്കും, ദേവന്മാരെയും അസുരന്മാര് തമോ ഗുണത്തിലുള്ള അല്ലെ ആരാധിക്കുന്നതാണ് 4ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങൾ എങ്ങനെയാണ്? സാത്വികരായിട്ടുള്ള സംതൃപ്തി, സന്തോഷം എന്ന് അത് ലഭിക്കാനുള്ള ഭക്ഷണം കഴിക്കുന്നു. അതെ, ശരീരത്തിന് ഓജസ്സും തേജസ്സും ഒക്കെ പ്രദാനം ചെയ്യുന്ന സാത്വികമായിട്ടുള്ള തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? സാത്വിക സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. ഇനി രാജസിക സ്വഭാവത്തിലുള്ളവരോ? ദുഃഖത്തിനും രോഗത്തിനും ഇടവരുന്ന ഭക്ഷണങ്ങളാണ്. ഭയങ്കര എരിവുള്ളത്, പുളിയുള്ളത്, അങ്ങനത്തെ രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ്. എക്സ്ട്രീം ആയിരിക്കും അവർക്കെല്ലാതും. ചൂട്ടോടെ നല്ല ചൂടുണ്ടാവണം, നല്ല എരിവുണ്ടാവണം, നല്ല പുളി ഉണ്ടാവണം, അങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് രാജസിക സ്വഭാവത്തില് രജോ ഗുണത്തിലുള്ളവര് താല്പര്യപ്പെടുന്നത്. താമസിക സ്വഭാവമാണെങ്കിലോ കേടായത് പഴകിയ ഭക്ഷണങ്ങള്, അത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെയാണ് അവര് താമസിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. ഓരോ ഗുണത്തിലുള്ളവര് ചെയ്യുന്ന യജ്ഞങ്ങൾ എങ്ങനെയാണ്? സാത്വികരുടെ യജ്ഞം എങ്ങനെയാണ്? ഫലം ആഗ്രഹിക്കാതെ കർത്തവ്യത്തോട് ചെയ്യുന്ന കർമ്മങ്ങൾ. അതെ, ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഫലം ഉദ്ദേശിക്കുന്നില്ല, ശ്രദ്ധയോട് കൂടി ചെയ്യുന്നത്, വേദവിധി പ്രകാരം ചെയ്യുന്നത്, അതാണ് സാത്വികമായിട്ടുള്ള യജ്ഞങ്ങൾ. താമസികമായിട്ടുള്ള രാജസികമായിട്ടുള്ളത് എങ്ങനെയാണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ട് പിന്നെ അല്ലെങ്കിൽ ഗർവ് കാട്ടാനായിട്ട് മറ്റുള്ളവരെ മുന്നിൽ ഇങ്ങനെ ആളാവാനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്ന തരത്തിലുള്ള യജ്ഞങ്ങള് രാജസികമായിട്ടുള്ള. താമസികമായിട്ടുള്ള യജ്ഞങ്ങളോ വേദവിധിക്കാതെ, പ്രസാദവിധി ചെയ്യാതെ, പിന്നെ ദക്ഷിണ കൊടുക്കാതെ, മന്ത്രോച്ചാരണം നടത്താതെ ചെയ്യുന്ന യജ്ഞങ്ങൾ എന്താണ്? അല്ലെ താമസികമായിട്ടുള്ളത്. സാത്വികമാണെന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ നമ്മള്
ഹരേ കൃഷ്ണ. സാത്വികമാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ സാത്വിക യജ്ഞം ചെയ്യാൻ തുടങ്ങി, നമുക്ക് സമയമില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പറയാണ് മന്ത്രമൊന്നും ചൊല്ലണ്ട, ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞ ആ യജ്ഞം എന്തായിട്ട് മാറും? നമ്മളത് താമസികമായിട്ട് മാറും. അല്ലാതെ കരുതി കൂട്ടിയിട്ട് ഒരാൾ താമസിക യജ്ഞം ചെയ്യുന്നതല്ല അല്ലെ. പക്ഷെ നമ്മളെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? നമുക്കിപ്പോ സമയമില്ല, നമുക്കിപ്പോ അങ്ങനത്തെ ഒരു സമയമാണ്, അപ്പൊ നമ്മൾ വിചാരിച്ച് അത് ചെയ്താൽ പോരെ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊന്നും ചെയ്യണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ചെയ്ത സാത്വികമായിട്ടുള്ളതിന്റെ ഫലമല്ല നമുക്ക് കിട്ടുന്നത്, താമസികമായിട്ടുള്ളതിന്റെ ഫലമായിരിക്കും നമുക്ക് കിട്ടുന്നത്. മനസ്സിലായോ? അപ്പൊ യജ്ഞങ്ങൾ കണ്ടു നമ്മള്. ഇനി ദാനം. ഓരോരുത്തരുടെയും ദാനം എങ്ങനെയാണ്? കർത്തവ്യബോധത്തോടെ പ്രതിഫലേച്ഛ കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തികൾക്ക് ചെയ്യപ്പെടുന്നതാണ് സാത്വികമായത്. ദാനം പറഞ്ഞു. ഇനി രാജസികമായിട്ടുള്ളത്? ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനം രാജസികം. രാജസികമായിട്ടുള്ള ദാനം. താമസികമായിട്ടുള്ള ദാനം എങ്ങനെയാണ്? ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹ ആർക്കും നൽകപ്പെടുന്ന ദാനം ആദരം കൂടാതെ അവജ്ഞയോടെ നൽകപ്പെടുന്നതാണ്. പറഞ്ഞു ആദരം കൂടാതെ നൽകപ്പെടുന്ന ദാനമാണ്. പിന്നെ അർഹിക്കുന്ന വ്യക്തിയെ ആദരിക്കാതെ കൊടുക്കുന്ന ദാനം എന്താണ്? താമസികമായിട്ടുള്ളതാണ്. അപ്പൊ അതായത് നമ്മള് ഇപ്പൊ വൈഷ്ണവര് അതല്ലെങ്കിൽ ബ്രാഹ്മണന്മാർക്കൊക്കെ നമ്മൾ ദാനം കൊടുക്കും ഇല്ലേ? അപ്പൊ അവർക്ക് ദാനം കൊടുക്കുമ്പോ നമ്മൾ അവരെ ഒരു ബഹുമാനിക്കാതെ അവരെ ഒരു അവജ്ഞയോട് കൂടി അവർക്ക് ദാനം കൊടുക്കുകയാണെങ്കിൽ അത് താമസികമായിട്ടുള്ള ഈ ദാനത്തിലാണ് വരുന്നത്. അപ്പൊ 3 തരത്തിലുള്ള ദാനം നമ്മൾ കണ്ടു. ഇനി തപസ്സുകൾ. 3 തരം തപസ്സുകൾ ഏതൊക്കെയാണ്? ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ് അല്ലെ? 3 തരം തപസ്. ശാരീരിക തപസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഭഗവാനെ അല്ലെങ്കിൽ മാതാപിതാക്കളെ, ഗുരുജനങ്ങളെ അവരൊക്കെ ആദരിക്കുക. പിന്നെ ബ്രഹ്മചര്യം, പിന്നെ ഏതാണ് പറഞ്ഞത്? പാലിക്കാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞില്ലേ നമ്മള്? അതൊക്കെയാണ് മറന്നോ? ബ്രഹ്മചര്യം പാലിക്കണം, പിന്നെ ലാളിത്യം, അഹിംസ, ദേഹശുദ്ധി, ഇതൊക്കെ പാലിച്ചുകൊണ്ട് ചെയ്യപ്പെടുന്ന തപസ്സാണ് എന്ത്? ശാരീരികമായിട്ടുള്ള തപസ് എന്ന് പറഞ്ഞു അല്ലെ? പിന്നെ വന്നിട്ട് അടുത്തത് വാഗ്മയ തപസ്. വാഗ്മയ തപസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? സത്യം പറയാ, അത് പ്രയോജനകരമായിരിക്കണം, മറ്റുള്ളവർക്ക്, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, ഹിതകരമായിട്ടുള്ള സംഭാഷണം. ഇതൊക്കെ പിന്നെ പതിവായിട്ടുള്ള മന്ത്രോച്ചാരണം എന്തിൽ വരുന്നതാണ്? വാഗ്മയമായ തപസ്സിൽ വരുന്നതാണ്. അത് വാഗ്മയ തപസ്. അതായത് കേൾക്കുന്നവർക്കും ഗുണം ഉണ്ടാവണം, അത് ആരെങ്കിലും ഒരു കൂട്ടർക്ക് അതുകൊണ്ട് ഗുണം ഉണ്ടാവണം, അല്ലെങ്കിൽ മനുഷ്യവർഗത്തിന്റെ ഉന്നതിക്ക് സഹായിക്കുന്നതായിരിക്കണം. അത്തരത്തിലുള്ള തപസ്സാണ് വാഗ്മയ തപസ് എന്ന് പറയുന്നത്. ഇനി മാനസിക തപസ് എന്ന് പറഞ്ഞാല് സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി, ഇതൊക്കെ എന്തിൽ വരും? മാനസികമായിട്ടുള്ള തപസ്സില് വരുന്നതാണ്. ഇനി ഓം തത്സത്ത് എന്ന് പറഞ്ഞാൽ എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? ഓം തത്സത് ആരംഭം മുതൽക്ക് പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഓം തത്. ഓം തത്സത്ത് എന്ന് പറഞ്ഞാൽ നിരപേക്ഷ തത്വം, അതായത് ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ് ഓം തത്സത്ത് എന്ന് പറഞ്ഞാൽ. അത് പറയുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ അറിയാതെ ചെയ്യുന്ന കർമ്മങ്ങള്, തെറ്റുകൾ എന്തെങ്കിലും നമ്മൾ അറിയാതെ അതിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടേത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അത് ഇല്ലാതാകാണ് ചെയ്യുന്നത്. 28ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം തന്നെ ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ, ഈ ദാനം ചെയ്താലും യജ്ഞം ചെയ്താലും തപസ് ചെയ്താലും ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെയാണ് ചെയ്യുന്നതെങ്കിൽ അതെന്താണ്? അസത്ത് എന്നാണ് അറിയപ്പെടുന്നത്. അത് ക്ഷണികങ്ങളായ ഇത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും അത്